കട്ടിലിൽ ഇങ്ങനെ മലർന്നു കിടന്നിട്ട് വസ്ത്രങ്ങളൊക്കെ മൂടി പൊറിച്ച് ഇങ്ങനെ കിടന്നിട്ട് ഞാൻ ഇതുപോലെ കടന്നു കൊടുക്കേണ്ടി വരും. എന്നെ വന്നിട്ട് എന്റെ മുഖത്തുള്ള തുണികൾ മാറ്റിയിട്ട് ആളുകൾ നോക്കും. എന്റെ മക്കളും ഭാര്യയും എന്റെ സമീപത്തു നിന്ന് പൊട്ടിക്കരയും. ഉപ്പാന്ന് വിളിക്കുന്ന മക്കളോട് എന്താണ് മോനെ മോളെ വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് മറുപടി ഞാൻ പറയാറുണ്ട്. ഇന്ന് ഞാൻ നിശ്ചലമാണ്, പറയാൻ എനിക്ക് കഴിയില്ല. എന്റെ മക്കൾ എന്റെ ചുറ്റുവട്ടത്തിലും നിന്ന് എന്നെ നോക്കി പൊട്ടിക്കളയും. അതെല്ലാം കേട്ട് ഞാൻ മറുപടി കൊടുക്കാൻ കഴിയാതെ കിടക്കും. എന്റെ ഭാര്യ എന്റെ നെറ്റത്തടത്തിൽ മുത്തം വെച്ച് പൊട്ടി അലറിക്കലയും. അവൾ മാറത്തടിക്കും, മുടികൾ പറിച്ചു ചീന്തും. പഠിച്ചവരെ തെറ്റാണ് ചെയ്യാൻ പാടില്ല, പക്ഷെ അതൊക്കെ നമ്മളെ വീട്ടിൽ നടക്കും. ആളുകൾ ഇങ്ങനെ മരണ വാർത്ത കേട്ട് പത്രത്തിന്റെ ചരമകോളത്തിൽ നമ്മുടെ ഫോട്ടോ വരും. അത് കണ്ട് ആളുകൾ ആ അയാള് മരിച്ചുപോയി, ആളുകൾ വരാൻ പറ്റിയവരൊക്കെ വരും. എല്ലാവർക്കും ധൃതി, കുളിപ്പിക്കാനായില്ലേ, വൈത്ത് കുളിപ്പിക്കാൻ വെക്കുന്നില്ലേ, എന്നെ കുളിപ്പിക്കാൻ വെക്കും. എന്റെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞിട്ട് കൊണ്ട് ആരും കാണാത്ത സ്വന്തമായ ഒരു ബാത്റൂമിന്റെ ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചിരുന്നവനായിരുന്നെങ്കിൽ ഞാൻ എന്ന് നഗ്നമായി കിടന്നു കൊടുക്കുകയാണ്. എന്റെ കാൽമുട്ടിനിടയിൽ ആ നഗ്നമായ ഔറത്തിന്റെ ഭാഗത്ത് ഒരു കർച്ചീഫ് മടക്കിയിട്ട് ഒരു തോർത്തുമുണ്ട് മടക്കിയിട്ട് ബാക്കി മുഴുവനും ഞാൻ നഗ്നമാണ് കിടന്നു കൊടുക്കുകയാണ്. എന്നെ അവരുടെ ഇഷ്ടം പോലെ തേച്ചുരച്ച് കുളിപ്പിക്കുന്നു. എന്റെ ശരീരത്തിൽ വെള്ളം മുക്കി ഒഴിപ്പിച്ച് അവർ കുളിപ്പിക്കുന്നു. എന്നെ പറ്റി പല അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടി കൊടുക്കുന്നു. ഞാനതെല്ലാം കേട്ട് മിണ്ടാൻ കഴിയാതെ കിടക്കുന്നു, ചലനമറ്റു കിടന്നു കൊടുക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് എന്റെ കണ്ണിലും മൂക്കിലും ദ്വാരങ്ങളിലും ചെവിയിലും എല്ലാം പഞ്ഞി വെച്ചടച്ചു. എന്നിട്ടതാ നിശ്ചലമായ എന്നെ ബാക്കിയുള്ളവർക്ക് കാണാൻ പ്രദർശിപ്പിക്കുന്നു. അതും കഴിഞ്ഞ് എന്നെ കഫം ചെയ്ത് മൂന്ന് ഘട്ടം തുണിയിൽ പൊതിഞ്ഞ് ജീവിതകാലത്തൊരു ഡ്രസ്സ് പോലും അണിയാൻ, ഒരു ഷർട്ട് തയ്ച്ചുണ്ടാക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത ആ തനിയ മല്ലുകൊണ്ട് ഏറ്റവും തുണിഷാപ്പിലുള്ള താഴ്ന്ന വസ്ത്രം കൊണ്ട് എന്നെ പൊതിഞ്ഞ് എന്നെ എടുത്തു വെച്ചു. ആ മയ്യത്ത് കെട്ടിലിൽ നമ്മളിങ്ങനെ കിടക്കുന്നത് ആലോചിക്കുക. കൂടി നിന്ന ആളുകളൊക്കെ യാസീൻ ഓതിയിട്ട് എന്നെ ദ്വാരന്നിട്ട് മയ്യത്ത് കെട്ടിലേക്ക് ചുമന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പള്ളിയിൽ കൊണ്ടുപോയി ആളുകൾ കാല് കയറി കയറാൻ ഉണ്ടാക്കി കയറാൻ കാത്തു നിൽക്കുന്ന മെഹ്റാബിലേക്ക്, ആ പള്ളിയിലേക്ക് ഇന്ന് വരെ ചവിട്ടി നോക്കിയിട്ടില്ലെങ്കിലും ഇപ്പോൾ കൊണ്ടുപോയി കിടത്തുന്നത് പള്ളിയുടെ മുന്നിലാണ്, മെഹ്റാബിന്റെ മുമ്പിലാണ്. ഇന്നവരെ നിസ്കരിച്ചിട്ടില്ലെങ്കിലും ഇന്ന് എന്റെ പേരിൽ നിസ്കരിക്കപ്പെടുകയാണ്. ആ പള്ളിയുടെ മെഹ്റാബിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. ജീവനോടുകൂടി ആ പള്ളിയിലേക്കൊന്ന് കടന്നു നോക്കാത്തവനും എത്തും ആ പള്ളിയുടെ മെഹ്റാബിന്റെ മുമ്പിൽ. ആളുകളൊക്കെ ഒരുമി കൂടി എന്റെ മേലുള്ള അവസാനത്തെ കർമ്മം നിൽക്കാരവും കഴിഞ്ഞു. ആരുമില്ലാത്ത കബറിന്റെ ഉള്ളിൽ എന്നെ കൊണ്ടുപോയി മറവ് ചെയ്ത് മണ്ണിട്ട് മൂടി ഇന്ന് ഞാൻ ആ കബറിന്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട് കൂരിട്ടാർന്ന ഭവനത്തിൽ കിടക്കുകയാണ്. ഞാൻ രാത്രി സമയത്ത് നല്ല ഇടി വെട്ടി, ഇടിയും മഴയും വെട്ടുമ്പോൾ, മഴ പെയ്യുമ്പോൾ കൂരിരുട്ടുള്ള രാത്രി കരണ്ടെല്ലാം പോയി ആരുമില്ലാത്ത ഒറ്റക്കൊരു പള്ളിക്കാട്ടിൽ എന്റെ വാപ്പന മറവ് ചെയ്ത കബറിന്റെ മീസാങ്ങെല്ലാം പിടിച്ചിട്ട് സർവ്വജനങ്ങളും കൂരിരുട്ടിൽ ഉറങ്ങുമ്പോൾ, ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോ എല്ലാ ജനങ്ങളും പുതപ്പെട്ട് മൂടി കിടന്നുറങ്ങുമ്പോൾ, പാതിരാവിൽ നല്ല ശക്തമായ ഇടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, ധൈര്യമുണ്ടോ ഈ സദസ്സിലുള്ള ഒരാൾക്ക് ഈ രാജ്യത്തെ പള്ളിപ്പറമ്പിലേക്ക് കടന്നു ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഒരു കബർ, ആ കബറിന്റെ പുറത്ത് ചെന്നിട്ട് മീസാങ്കല്ലും കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്റെ വാപ്പന്റെ കബറിന്റെ മുകളിൽ നല്ല ശക്തമായ മഴ പെയ്യുന്ന കൂരിയിട്ടിൽ അരമണിക്കൂറിയിക്കാൻ. എന്താ സഹോദര, ഇറങ്ങി ഓടാൻ സൗകര്യമില്ലേ? വിശാലമായ വിസ്തൃതമായ ഭൂമിയുടെ കിടക്കല്ലേ, ഓടിക്കൂടെ? പിന്നെന്തിനാണ് ആ കബറിന്റെ മുകളിൽ അരമണിക്കൂർ പോയിരിക്കുന്നത്, പേടിക്കുന്നത്? വിശാലമായ ഭൂമിക്ക് മുകളിൽ ഇരിക്കാൻ പേടിയുണ്ടെങ്കിൽ ആ കബറിന്റെ ഉള്ളിലാണ് ഇനി കിടക്കാൻ പോകാനുള്ളത്. ആ കബറിന്റെ ഉള്ളിൽ 99 പാമ്പുകളെയാണ് അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്നത്. ഇൻഷാല്ലാ അവിടത്തേക്ക് എത്തിയാ നമുക്ക് പറയാം, അല്ലെങ്കിൽ പിന്നൊരു സന്ദർഭത്തിൽ പറയാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കാൻ അരമണിക്കൂർ തയ്യാറായാൽ 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ വലിയ പരിവർത്തനം നമ്മിൽ ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണസ്മരണ വേണമെന്ന് പറയും. എന്താണ് മരണം? അൽ മൗതു മുഫാറഖത്തു റൂഹി മിനൽ ജസദ്. ശരിക്ക് പറഞ്ഞാൽ ആ മരണം എന്ത്, ഹഖീഖത്തുൽ മൗത്ത് എന്ത് എന്ന് ഖുറാസ് കണക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കുകയും ചർച്ച ചെയ്തുകയും ചെയ്ത ഒരു വിഷയമാണ്. സാധാരണക്കാരോട് പറയാൻ എളുപ്പമുള്ള ഒരു വാക്ക് പറയുന്നു എന്ന് മാത്രം. മരണം എന്നാൽ എന്താണ്? മുഫാറഖത്തു റൂഹി മിനൽ ജസദി, ശരീരത്തിൽ നിന്ന് ആത്മാവ് പിരിഞ്ഞു പോവുക എന്നതാണ്. എന്റെയും നിങ്ങളുടെയും ശരീരത്തിൽ കിടക്കുന്ന ആത്മാവ് അള്ളാഹു സുബ്ഹാനഹു വതആ ആത്മാവിനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആത്മാവിന് മരണമില്ല. ആത്മാവ് ഒരു കാലം ഇല്ലായ്മയായിരുന്നു,
നമ്മുടെ ആത്മാവിനെ റബ്ബ് സൃഷ്ടിച്ചു കഴിഞ്ഞു. അത് സൃഷ്ടിച്ച കാലം മുതൽക്ക് ഇനി അതിനെ നശിപ്പില്ല, ഇനി അത് നശിച്ചു പോവുകയില്ല. ആത്മാവ് ആലമുൽ അർവാഹിൽ ഒരു കാലത്തുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് അല്ലാഹു തആല അതിനെ കൊണ്ടുവന്ന് അർസല ഇലൈഹി മലക്കൻ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നാം ജീവിക്കുമ്പോ നമ്മുടെ ആത്മാവിനെ നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. ഇനി ആ ശരീരത്തിൽ നിന്ന് അത് തിരിച്ചു പോകും. ശരീരത്തിൽ മലക്ക് കൊണ്ടുവന്ന് കയറ്റിയതാണ്, അതേ മലക്ക് വന്ന് പിടിച്ചു വലിച്ചു ഊരിക്കൊണ്ടുപോവുകയും ചെയ്യും. അത് പിരിഞ്ഞു പോയാൽ ആത്മാവ് നശിക്കുകയാണോ? അല്ല. മുസ്ലിമിന്റെ ആത്മാവട്ടെ, അംബിയാഇന്റെയോ ഔലിയാഇന്റെയോ ആരുടേതാവട്ടെ, അവിശ്വാസിയുടേതും കാഫിർ നസറാനിയുടേതും എല്ലാ മനുഷ്യന്റെയും ആത്മാവ് അവന്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോവുക എന്നല്ലാതെ അവന്റെ ആത്മാവ് നശിക്കുന്നില്ല. സ്വർഗത്തിലാണെങ്കിൽ കാലാകാലം സ്വർഗമാണ്, നരകത്തിലാണെങ്കിൽ കാലാകാലം നരകമാണ് എന്നല്ലാതെ ഇനി ആത്മാവ് നശിക്കുന്ന പ്രശ്നമില്ല, ആത്മാവ് മരിക്കുകയുമില്ല. അപ്പം മരണം എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ നിക്ഷേപിച്ച ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വലിച്ചൂരിയെടുക്കുക എന്നതാണ്. വലിച്ചൂരിയെടുത്താൽ അത് പിന്നെ എങ്ങോട്ട് പോകുന്നു? നല്ലവരാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നു, ചീത്തയാണെങ്കിൽ സിജ്ജീനിലേക്ക് നരകത്തിലേക്കും പോകുന്നു. രണ്ടാൽ ഒരു സ്ഥലത്ത് പോയി അത് തങ്ങി നിൽക്കുന്നു. അതാണ് മരണം. ഈ മരണം നമ്മിൽ സംഭവിക്കുന്നത് എങ്ങനെയാണ്? മരണമെന്നാൽ വളരെ വളരെ വേദനാജനകമായ ഗൗരവമായ കാര്യമാണ്. ഒരു പാൽപായസം കുടിക്കുന്ന പോലെ രസമുള്ള സംഗതിയല്ല മരണം. മരണത്തിന്റെ ഭീകരതകൾ തന്നെ പറയാൻ ദിവസങ്ങളോളം വേണം. ചുരുങ്ങിയ നിലക്ക് ഞാൻ നിങ്ങളെ മുമ്പിൽ വെക്കുന്നത് നമ്മുടെ മനസ്സിനെ തട്ടി ഉണർത്താനാണ്. ഭൗതിക ലോകവും നമ്മളും തമ്മിലുള്ള ബന്ധത്തിന്റെ, ആ ഭൗതിക ലോകത്തിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഞാനും നിങ്ങളും കടിച്ചു പറിച്ചു കീറുമ്പോൾ, ഈ ദുനിയാവിന് വേണ്ടി കുടുംബത്തെ പിണക്കി ജീവിക്കുമ്പോൾ, ഈ ദുനിയാവിന് വേണ്ടി സ്നേഹിതന്മാരെ നാം അകറ്റി നിർത്തിയപ്പോൾ, ഭൗതിക ലോകത്തിന് വേണ്ടി പലതും ഇവിടെ തമ്മാടിത്തരം ചെയ്യുമ്പോ, അതിൽ നിന്നൊന്നു മാറിയിട്ട് നമ്മുടെ കുടുംബത്തിനും സ്നേഹിതന്മാർക്കും ഇടയിലുള്ള പിണക്കങ്ങൾ തീർത്ത് അള്ളാഹുവും നമ്മളും തമ്മിലുള്ള തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രമേ നടത്താൻ കഴിയൂ. അല്ലാതെ വിശദമായി വിഷയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പരിമിതമായ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, മരണമെന്നാൽ ഒരുപാട് ഭീകരതകൾ മരണത്തിനുണ്ട്. ഒന്നാമത്തെ ഭീകരത എന്താണ്? മരണത്തിന്റെ ഏറ്റവും വലിയ പ്രയാസം, മരിക്കുന്ന ഏതു മനുഷ്യന്റെയും അടുക്കലേക്ക് അസ്രായീൽ അലൈഹിസ്സലാം വരും, റൂഹിനെ പിടിക്കാൻ വേണ്ടി മലക്കുകൾ വരും. ആ മരിക്കുന്ന മനുഷ്യൻ, അസ്രായീലിന്റെ വരവ് തന്നെ വല്ലാത്ത ഭീകരതയാണ്. എത്ര മലക്ക് കൂടിയിട്ടാണ് നമ്മളെ റൂഹിനെ പിടിക്കാന്ന് അറിയാം? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ മരണം സന്തോഷമാണ്. ആയിഷ ബിവി പറഞ്ഞു, അല്ല നബിയേ, മരണം വേദനയാണ്. റസൂലുള്ള പറഞ്ഞു, ആയിഷ മരണം സന്തോഷമാണ്, അല്ല നബിയേ, മരണം വലിയ ദുഃഖമാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, മരണം വിഷമമാണ് എന്ന് പറഞ്ഞത് എവിടെയാണ്? 500 മലക്കുകൾ കൂടിയിട്ടാണ് ഒരു മനുഷ്യന്റെ റൂഹിനെ പിടിക്കുന്നത്. 250 മലക്കുകൾ ഒരു സൈഡിൽ നിൽക്കും, 250 മലക്കുകൾ മറ്റേ സൈഡിൽ നിൽക്കും. മരിക്കുന്ന ഒരു മനുഷ്യന്റെ രണ്ട് സൈഡിലുമായി 500 മലക്കുകൾ നിൽക്കും. മലക്കുകൾ വന്ന് നിന്നിട്ട് എല്ലാം സജ്ജമായി. അവന്റെ റൂഹിനെ പിടിക്കാറുന്നു എവിടെ നിന്ന്? കാലിന്റെ തള്ളവിരലിൽ നിന്ന്, വലതുകാലിന്റെ തള്ളവിരലിൽ നിന്ന് റൂഹിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് 50 മലക്കുകൾ കൂടിയിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് കാൽ മുട്ടുവരെ എത്തുന്നു. എപ്പോൾ ഇടതുഭാഗത്തുള്ള 50 മലക്കുകൾ കാലിന്റെ പെരുവിരലിൽ നിന്ന് വലിച്ച് കാൽമുട്ടുവരെ കൊണ്ടുവന്ന് രണ്ടുപേരും അങ്ങും ഇങ്ങും മാറി നിൽക്കുന്നു. പിന്നെ 50 മലക്കുകൾ കാൽമുട്ട് മുതൽ നടുവരെ പിടിക്കുന്നു. ഇടതുഭാഗത്തുള്ള മലക്ക് രണ്ട് കാൽമുട്ട് മുതൽ നടുവരെ പിടിക്കുന്നു. ആ 50 പേര് രണ്ട് സൈഡിലേക്കും മാറി നിൽക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി പിടിച്ചുകൊണ്ടുവന്ന് കഴുത്ത് വരെ, തൊണ്ടക്കുഴി വരെ എത്തുന്ന സമയത്താണ് അസ്രായീൽ അലൈഹിസ്സലാം വരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പിടിക്കുന്ന പണി അസ്രായീലിനാണ്. ആയിഷ അത് സന്തോഷമാണ്, അതുവരെയുള്ള രംഗമാണ് സഹിക്കാൻ കഴിയാത്തത്. എന്താണ് പ്രിയപ്പെട്ടവരെ, അസ്രായീൽ എന്ന ഒരൊറ്റ മലക്കിന്റെ വരവ് തന്നെ മതി ഗൗരവമാണ്.
കാണാൻ കഴിയില്ല. മലക്കുൽ മൗത്ത്, മരണത്തിന്റെ മലക്കര, ഒരു മലക്കരയും കാണാൻ കഴിയാത്ത ഗംഭീരമായ അവസ്ഥയിലാണ്. ഒരിക്കലതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ അസ്രായീൽ വരുന്നു. അൽ ബിദായത്തു വൻ നിഹായയിൽ ഹദീസ് മലക്കുൽ മൗത്ത് എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഉണ്ട്. അതിൽ കാണാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ അസ്രായീൽ അലൈഹിസ്സലാം വന്നരങ്ങം. നല്ല അഴകുള്ള സുമുഖനും സുന്ദരനുമായി വന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നു, അല്ലയോ അസ്രായീലേ, ജനങ്ങളെ റൂഹ് പിടിക്കാൻ താങ്കൾ ഇങ്ങനെ തന്നെയാണോ വരുന്നത്? അതല്ല മറ്റു വല്ല രൂപത്തിലുമാണോ വരുന്നത്? അല്ല ഇബ്രാഹിം നബിയെ, എനിക്ക് വേറൊരു മുഖമുണ്ട്, ഈ രൂപത്തിലല്ല ഞാൻ വരുന്നത്, അഴകുള്ള ചന്തമുള്ള രൂപത്തിലല്ല വരുന്നത്. എന്നാൽ ആ രൂപം എനിക്കൊന്ന് കാണിച്ചു തരാമോ? കാണാൻ നിങ്ങൾക്ക് കഴിയുമോ? കാണാൻ കഴിയുമോ? ഇല്ലേ, മുമ്പ് ഞാൻ കണ്ടു നോക്കിയിട്ടില്ലല്ലോ. മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുമോ ഇല്ലേന്ന് അറിയാം. എന്നാ ശരി, നിങ്ങൾ കണ്ണടക്കൂ, ഒന്ന് മാറി നിൽക്കൂ, ഞാൻ പറയുമ്പോ കണ്ണു തുറന്നാ മതി. അസ്രായീൽ അലൈഹിസ്സലാം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ഇനി കണ്ണു തുറന്നോളൂ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ണു തുറന്നപ്പോൾ ബോധരഹിതനായി വീണുപോയി. ആ രംഗം കാണാൻ കഴിയാതെ ബോധം കെട്ടു വീണുപോയി. ബോധം തെളിഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നു, ഞാൻ അസ്രായീലിനെ കണ്ടപ്പോൾ കാല് ഭൂമിയിലാണ്, തല ആകാശത്ത് തട്ടിയിരിക്കുന്നു എന്ന് തോന്നുന്ന വലിയ ഒരു ജന്തു എന്റെ മുമ്പിൽ അങ്ങ് വന്നു നിൽക്കുന്നു. തലയിൽ കിടക്കുന്ന മുടി യസ്ഹബുഹുർ, കാലിൽ കിടന്ന് എഴഞ്ഞു വലിക്കുന്നു. അത്രമാത്രം ചടക്കുത്തിയ മുടിയുണ്ട്, ഗംഭീരമായ മുഖമുണ്ട്, ഗൗരവം സ്ഫുരിക്കുന്ന നോട്ടമാണ്, വലിയ തേറ്റകൾ കൂർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൗരവത്തോടുകൂടി, ആ ഇരുണ്ട കണ്ണോടുകൂടി, പേടിപ്പിക്കുന്ന മുഖത്തോടുകൂടി, തേറ്റ കൂർപ്പിച്ചുകൊണ്ട് എന്റെ മുഖത്തേക്ക് നോക്കി. എന്ന് മാത്രമല്ല, ശരീരത്തിലേക്ക് മൊത്തം ഞാൻ നോക്കിയപ്പോൾ രോമാവൃതമാണ് ശരീരം മുഴുവനും. ഓരോ രോമത്തിന്റെ പഴുതിൽ കൂടിയും തീജ്വാലകൾ ആളിക്കൊണ്ടിരിക്കുന്നു. ഇതും കൂടി ഞാൻ അങ്ങ് കണ്ടപ്പോഴേക്ക് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഞാൻ ബോധം കെട്ടുപോയി. ബോധം തെളിഞ്ഞ് ഞാൻ എഴുന്നേറ്റപ്പോൾ അതാ ഇസ്രായേൽ പഴയ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. എങ്ങനെയുണ്ട്? ഇബ്രാഹിം നബിയെ കാണാൻ പറ്റുമോ? പഠിച്ചവനെ, ഈ വിധത്തിലാണ് വരുന്നതെങ്കിൽ മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കാനുള്ള പ്രയാസങ്ങളിൽ അസ്രായേലെ താങ്കളെ വരവ് തന്നെ മതി, ഇനി ഒന്നും പറയേണ്ട, ഇതെല്ലാവരും അനുഭവിക്കാനുള്ളതാണല്ലോ, ഞാനും നിങ്ങളും അനുഭവിക്കാനുള്ളതാണ്, എന്റെ അടുക്കലും നിങ്ങളടുക്കലും അസ്രായേൽ വരാനുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പോലും കാണാൻ കഴിയാത്ത അതിഗംഭീരമായ അവസ്ഥയിലാണ് അസ്രായേലിന്റെ വരവെങ്കിൽ മരിക്കുന്ന ഏത് മനുഷ്യനും ഈ രംഗം കണ്ടേ മതിയാകൂ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ സ്വാലിഹീങ്ങൾ ഒഴിച്ച് നല്ല നിലക്ക് നടന്നു, നിസ്കാരവും നോമ്പും തെറ്റിക്കാതെ, കളവ് പറയാതെ, ഗീബത്ത് പറയാതെ, വ്യഭിചാരം ചെയ്യാതെ, തമ്മാടിത്തം ചെയ്യാതെ നല്ലവരായി ജീവിച്ച ആളുകൾക്ക് റബ്ബിന്റെ കരുണയുണ്ടാകും. അതിൽ അള്ളാഹു നമ്മളെ പെടുത്തി തെരുമാറാവട്ടെ. രണ്ടാമത്തെ മരണത്തിന്റെ ഗൗരവം എന്താണ്? വലിച്ചൂരുന്ന ഗൗരവം. പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കേണ്ടത് ഡസൻ കണക്കിന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. സലാമുൽ മഫാസിലി, അവയവങ്ങൾ തമ്മ തമ്മിൽ സലാം പറയുക. മുഷാഹദത്തുൽ അമലി, ചെയ്തു കൂട്ടിയത് മുഴുവനും കണ്ടിട്ടേ മരിക്കൂ. ഓരോന്നും ഓരോന്നും വിശദീകരിക്കാൻ ഒരുപാടുണ്ട്, എല്ലാം കൂടി ഞാൻ വിശദീകരിക്കുകയല്ല, ചെറിയ തിരക്കൊന്ന് പറയാം. സലാമുൽ മഫാസിലി, അവയവങ്ങൾ തമ്മ തമ്മിൽ സലാം ചൊല്ലും. ഈ മലക്കുകൾ വന്നിട്ട് റൂഹനെ പിടിക്കുമ്പോ വലതുകാലിന്റെ തള്ള വിരലിൽ നിന്ന് റൂഹനെ പിടിച്ച് കാൽമുട്ട് വരെ കൊണ്ടുവന്നിട്ട് അവരങ്ങ് മാറി നിൽക്കും. ഇടതുഭാഗത്തുള്ള 50 മലക്കുകൾ ഇടതുകാലിന്റെ പെരുവിരൽ മുതൽ പിടിച്ച് കാൽമുട്ട് വരെ കൊണ്ടുവന്ന് അവരും അങ്ങ് മാറി നിൽക്കും. ഈ സമയത്ത് കാലിന്റെ തള്ളവിരൽ മുതൽ കാൽമുട്ട് വരെ റൂഹ നീങ്ങിപ്പോയി, അവിടുന്ന് ആത്മാവിനെ വലിച്ചൂരപ്പെട്ടുപോയി. അതാ ഇരട്ട അവയവങ്ങൾ തമ്മ തമ്മിൽ സലാം പറയുന്നു. രണ്ട് കാലുകൾ ഇരട്ടയാണ്, രണ്ട് കൈകൾ ഇരട്ടയാണ്, രണ്ട് കവിൾത്തടങ്ങൾ ഇരട്ടയാണ്, രണ്ട് കണ്ണുകൾ ഇരട്ടയാണ്, രണ്ട് ചെവി. ഇങ്ങനെ ഈ രണ്ടെണ്ണമുള്ള ഏതെല്ലാം അവയവങ്ങളുണ്ടോ വലതുകാൽ ഇടതുകാലിനോട് പറയുന്നു, അസ്സലാമു അലൈക, തുഫാരിഖുനീ വ ഉഫാരിഖുക ഇലാ യൗമിൽ ഖിയാമ.
മക്കാലേ, ഞാനും നീയും ഇവിടെ വെച്ച് വിട്ടുപിരിയാൻ പോവുകയാണ്. അല്പം കഴിഞ്ഞാൽ ഞാനും നീയും മണ്ണിന്റെ പുഴുക്കളുടെ ഭക്ഷണമായി മാറാൻ പോവുകയാണ്. മണ്ണിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ പോവുകയാണ്. ഞാനും നീയും ഇവിടെ വെച്ച് ഖിയാമത്ത് നാൾ വരെ വിട്ടുപിരിഞ്ഞു. ഞാൻ പള്ളിയിലേക്ക് നടന്നു പോയപ്പോ എന്റെ സഹപ്രവർത്തകനാണ് നീ. കള്ളിഷാപ്പിലേക്ക് നടന്നപ്പോഴും നീ എന്റെ സഹപ്രവർത്തകനാണ്. നല്ലത് ചെയ്യാനും ചീത്ത ചെയ്യാനും നീ എന്റെ സഹപ്രവർത്തകനാണ്. ഒരുമിച്ചാണ് ഞാനും നീയും എന്തും ഇവിടെ ചെയ്തത്. ഞാനും നീയും ഒരുമിച്ചാണ് ജീവിച്ചത്. പക്ഷേ ഇവിടെ വെച്ച് നമ്മൾ രണ്ടുപേരും വിട്ടുപിരിയാൻ പോവുകയാണ്. ഖിയാമത്ത് നാൾ വരെ ഞാനും നീയും അസ്സലാമു അലൈക്ക്. വലത് കാലി ഇടത് കാലിനോട് സലാം പറയുന്നു. മരിക്കുന്ന മനുഷ്യനത് കാണുന്നു, അത് കേൾക്കുന്നു. സഹിക്കാതെ വരെ കഴിയില്ല. തന്റെ കാല് കാലിനോട് സലാം പറഞ്ഞ് പിരിയണം. ഇതൊക്കെ മരിക്കണ മനുഷ്യൻ അനുഭവിച്ചിട്ടേ മരിക്കുള്ളൂ. സെക്കൻഡ് കൊണ്ട് മരിക്കണ മരണമാണെങ്കിലും ശരി, ഇതൊക്കെ അനുഭവിച്ചിട്ടേ മരിക്കുള്ളൂ. അത് അനുഭവിപ്പിക്കാൻ അള്ളാഹ്ക്ക് കഴിയും. നമ്മളെ അടുത്ത് അസ്രായേൽ വന്ന് നിന്നിട്ട് 250 മലക്കുകൾ വന്ന് 250 ഒരു സൈഡിലും 250 മറ്റേ സൈഡിലും നിന്നിട്ട് മറ്റാരെങ്കിലും കാണുന്നുണ്ടോ? പരിസരത്തുള്ള ആളുകൾ കേൾക്കുന്നുണ്ടോ? ശബ്ദം കേൾക്കുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിലൊരു മുറിവ് വന്ന പെടയൂലേ നാം എന്നിട്ട് എന്തെല്ലാം അവിടെ നടക്കുന്നു വല്ലതും അടുത്തുള്ള ആളുകൾ അറിയുന്നുണ്ടോ? എന്റെ സഹോദരങ്ങളെ, മൂന്നാമത്തത് അവയവങ്ങൾ തമ്മിൽ സലാം. വലത് കൈ ഇടത് കൈയിനോട് സലാം പറയും. വലത് കവിള് ഇടത് കവിളിനോട് സലാം പറയും. വലത് കാലിന്റെ തുട ഇടത് കാലിന്റെ തുടയോട് സലാം പറഞ്ഞു പിരിഞ്ഞു. അവയവങ്ങളൊക്കെ തമ്മിൽ സലാം പറഞ്ഞു പിരിഞ്ഞു. അതാ മൂന്നാമത്തത്. അപ്പൊ ഒന്ന് അസ്രായീലിന്റെ വരവ്, രണ്ട് അവയവങ്ങൾ തമ്മിൽ സലാം പറഞ്ഞു പിരിയൽ, മൂന്ന് മുഷാഹദത്തുൽ അമൽ, ചെയ്തു കൂട്ടിയതൊക്കെ കണ്ടുമുട്ടുക. ദുന്യാവിൽ ജീവിച്ചിട്ട് ഇത്രയും കാലം എന്ത് ചെറുതും വലുതും ചെയ്തോ, എന്ത് നന്മയും തിന്മയും ചെയ്തോ, അത് മുഴുവനും അവന്റെ കൺമുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. കണ്ടിട്ടേ മരിക്കൂ. നല്ലത് മുഴുവനും വലത് കണ്ണിന്റെ നേരെ, ചീത്ത മുഴുവനും ഇടത് കണ്ണിന്റെ നേരെ. അവന്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ എത്തുന്ന ദൂരത്തേക്ക് മുഴുവനും അതിങ്ങനെ പ്രദർശിപ്പിക്കപ്പെട്ട് സൽക്കർമ്മങ്ങൾ മുഴുവനും അവന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്ത്, ആ സൽക്കർമ്മങ്ങളാണ് കൂടുതലുള്ളതെങ്കിൽ മോനെ വേദാറാകണ്ട, നിനക്ക് പോകാനുള്ള ഭവനമാണെന്ന് പറഞ്ഞ് സ്വർഗം കാണിച്ചു തരും. അല്ലാഹു ഭാഗ്യം തരട്ടെ. ഇടതു കണ്ണിന്റെ നേരെ അവൻ ചെയ്തു കൂട്ടിയ പരാക്രമങ്ങളും തമ്മാടിത്തരങ്ങളും മുഴുവനും കാണിച്ചു കൊടുക്കും. നീ ചെയ്ത ദോഷങ്ങളാണിത്, നിനക്ക് പോകാനുള്ള ഭവനമാണെന്ന് പറഞ്ഞ് നരകം കാണിച്ചു കൊടുക്കും. അല്ലാഹു പെടുത്താതിരിക്കട്ടെ. അത് കണ്ട് മരിക്കേണ്ടി വരും ഏത് മനുഷ്യൻ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് ഭയങ്കരമായ കരച്ചിൽ കാര്യമാണ്. ഭാര്യ ചെന്നിട്ട് പറയുന്നു, എന്തിനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരയുന്നത്? മദീന പള്ളിയുടെ ഓരത്ത് അല്ലാഹുവിന്റെ റസൂല് തുടങ്ങി വെച്ചൊരു ദർസുണ്ട്. മുദരിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടുത്തെ ശിഷ്യന്മാര് സഹാബത്താണ്. നബി തങ്ങളുടെ ദർസിന്റെ ആ ശിഷ്യ സമ്പത്തിന്റെ നേതാവ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. ആയിരക്കണക്കിന് ഹദീത്താണ് സ്വഹീഹിന്റെ ഹദീത്തിന്റെ കിതാബുകളിൽ കിടക്കുന്നത്. എല്ലാ മിമ്പറയുടെ സമീപത്ത് വെച്ചും വെള്ളിയാഴ്ച അബൂ ഹുറൈറ തങ്ങളെ പേര് വിളിച്ചു പറയാത്ത ഒരൊറ്റ മുസ്ലിം പള്ളിയുമില്ല. എന്താണ് അള്ളാഹു കൊടുത്ത സ്ഥാനം? അബൂ ഹുറൈറ റളിയല്ലാഹുവിന് റബ്ബ് കൊടുത്ത സ്ഥാനമല്ലേ അത്? എല്ലാ മിമ്പറയുടെ സമീപത്തും വെള്ളിയാഴ്ച ജുമാന്റെ നേരത്ത് ആ പേര് വിളിച്ചു പറയും. അള്ളാഹു കൊടുത്ത പദവിയല്ലേ അത്? 10,000 ഹദീത്ത് റിപ്പോർട്ട് ചെയ്തിട്ട് ഹദീത്തിന്റെ മുഴുവൻ കിതാബിലും ആ പേര് കിടക്കല്ലേ? റസൂലുള്ളാഹിന്റെ ശിഷ്യന്മാരുടെ നേതാവാണ്, റഈസു അഹ്ലി സുഫ. 700 വരുന്ന ശിഷ്യ സമ്പത്തിന്റെ റസൂലുള്ളാഹിന്റെ ദർസിലെ മുതഅല്ലിമീങ്ങളെ ലീഡറാണ്. വലിയ സ്ഥാനല്ലേ അത്? നബി തങ്ങളിൽ നിന്ന് ഇൽമു പഠിക്കണ പള്ളിയിലെ ദർസിന്റെ പണിയാണ് അതിന്റെ നേതാവ് എന്ന് പറഞ്ഞാൽ. ആ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോ മഹാനായ അവിടുത്തെ മഹതിയായ ഭാര്യ വന്നിട്ട് കരയുന്നു. അബൂ ഹുറൈറ തങ്ങൾ കരയുന്നു. അപ്പൊ ഭാര്യ വന്ന് സമാധാനിപ്പിക്കുന്നു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? നിങ്ങൾ വലിയ ആളല്ലേ? റസൂലുള്ളാഹിന്റെ ദർസിലെ മുതഅല്ലിമീങ്ങളെ നേതാവല്ലേ? അള്ളാഹു തആല വലിയ പദവി തന്ന ആളല്ലേ? ഒരുപാട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹാനല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ അവൻ
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ മരണം തുടങ്ങിക്കഴിഞ്ഞു, എന്റെ മരണം ഏതാ തുടങ്ങിക്കഴിഞ്ഞു, ഞാൻ മരിക്കാൻ പോവാണ്. ഏത് മനുഷ്യനും മരിക്കുന്ന സമയത്ത് ഒന്നുകിൽ അവന്റെ മുമ്പിൽ സ്വർഗം കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ നരകം കാണിച്ചു കൊടുക്കും. രണ്ടാലൊന്ന് കണ്ടിട്ട് അവന് പോകാനുള്ള ഭവനം അറിഞ്ഞിട്ടേ മരിക്കൂ. ഞാനത് പ്രതീക്ഷിക്കുകയാണ്. സ്വർഗമാണോ എന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്, അതല്ല നരകമാണോ പ്രതീക്ഷിക്കപ്പെടുന്നത്? അന്തലിറു ഇഹദൽ ബുശറയൈൻ ഇമ്മാ ബിശാറത്തും ബിൽ ജന്നത്തി വഇമ്മാ ബിന്നാർ, ഒരുപക്ഷേ സ്വർഗം അല്ലെങ്കിൽ നരകം, എന്റെ മുമ്പിൽ എന്താണാവോ പ്രദർശിപ്പിക്കപ്പെടുക, അത് ആലോചിച്ചുള്ള വിഷമം കൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. ബഹുമാനപ്പെട്ട ഷാഫി ഇമാം, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു 10 ലക്ഷത്തിലധികം ഹദീസ് പഠിച്ച മദ്ഹബിന്റെ ഇമാമികളിൽ പ്രമുഖനായ, ഒരു ദിവസം 2 ഖത്തം ഖുർആൻ ഓതും, ഒരു ദിവസം രണ്ട് ഖത്തം എന്ന് പറഞ്ഞാൽ ഏത് കാലത്താറിയോ? ഇബ്നു ഹജറുൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഫതാവൽ ഹദീസിയയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ മാത്രം മാരകമായ 9 രോഗങ്ങളിൽ കിടന്ന് വിഷമിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം 2 ഖത്തം ഖുർആൻ ഓതിയിരുന്നത്. ഒരു ദിവസം പകൽ 1 ഖത്തം, രാത്രി 1 ഖത്തം. അങ്ങനത്തെ ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിൽ മാത്രം മാരകമായ 9 രോഗം ഉണ്ടായിരുന്നു. വലിയ ഒരു കോളാമ്പിക്ക് മുകളിലാണ് ഇരുന്നിരുന്നത്. കോളാമ്പി എന്ന് പറഞ്ഞാൽ അറിയോ, നമ്മുടെ നാട്ടിൽ എന്തെന്ന് പറയാ, ഈ വെറ്റിലടക്കം മുറുക്കി തുപ്പാനുള്ള പാത്രത്തിന്റെ പേര്, അതിന്റെ മുകളിലാണ് ഇരുന്നിരുന്നത്. അർശസ് കാരണം രക്തസ്രാവം സഹിക്കവയ്യാത്തത് കൊണ്ട് വലിയൊരു പാത്രത്തിന്റെ മുകളിൽ ഇരുന്ന് അതിൽ രക്തം നിറയുമ്പോ അത് കൊണ്ടുപോയി ഒഴിക്കാൻ ഒരാൾ കാവൽ നിൽക്കുകയാണ്. അതങ്ങ് കൊണ്ടുപോയി ഒഴിക്കുമ്പോ വേറൊരു പാത്രത്തിന്റെ മുകളിൽ ഇരിക്കും, അത് ഒഴിച്ചു വരുമ്പോഴേക്ക് ഇത് നിറയും. ആ വിധത്തിൽ അതികലശലായ രോഗത്തിൽ കടന്ന് കഷ്ടപ്പെടുമ്പോൾ ദിർസ് മുടക്കിയിട്ടില്ല, 2 ഖത്തം ഖുർആനോത്തും മുടക്കിയിട്ടില്ല, ജീവിതത്തിന് ഒരു കറാഹത്ത് മനഃപൂർവ്വം ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു, ആ മഹാനവർകൾ. പ്രിയപ്പെട്ട സഹോദര, ഇമാം മുസ്നി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യനാണ്, പ്രധാനപ്പെട്ട ശിഷ്യനാണ്. രോഗം അതികലശലായപ്പോൾ ഒരു ദിവസം വന്ന് ചോദിക്കുന്നു, കൈഫാ സുബഹത യാ ശൈഖി, എന്നെന്താ അവസ്ഥ, ഉസ്താദിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഷാഫി ഇമാം പറയുന്നു, അസ്ബഹത്തു മിന ദുനിയാ റാഹില വലി ഇഖ്വാനി മുഫാരിഖ وَلِسُوءِ أَعْمَالِي مُلَاقِيًا وَإِلَى اللَّهِ رَاجِيًا. ഞാൻ ഇന്ന് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്, എന്റെ മരണം അടുത്തിരിക്കുന്നു, ഞാൻ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ولإخواني مفارقا, ഞാൻ എന്റെ കൂട്ടുകാരെ വിട്ടു പിരിയാൻ പോവുകയാണ്. وَلِسُوءِ أَعْمَالِي مُلَاقِيًا, ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ റബ്ബിന്റെ മുമ്പിൽ കണ്ടെത്തിക്കാൻ പോകുന്നു. തെറ്റ് ചെയ്തിട്ട് പറയല്ല, പക്ഷേ അള്ളാഹു ചെയ്തു തന്ന നിഅമത്തിന്റെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ എത്ര ഇബാദത്ത് ചെയ്താലും അതിനോട് സമാനമല്ലല്ലോ. എല്ലാം റബ്ബിന്റെ ഔദാര്യമല്ലേ. അന്നലക്ക് ഭൂമിയിൽ ജീവിച്ച ഞാൻ എന്റെ ശരീരത്തെയും എന്റെ ഇബാദത്തുകളെയും വളരെ താഴ്മയോടെ കണ്ട് അഹങ്കാരത്തിന്റെ മണം പോലും ഏൽക്കാത്ത പരിശുദ്ധ ഹൃദയത്തിൽ നിന്ന് പുറത്തു വരുന്നത് സ്വാലിഹീങ്ങൾക്ക് അങ്ങനെയാണ്. ഞാൻ വളരെ മോശപ്പെട്ടവരാണ്, ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ റബ്ബിന്റെ മുമ്പിൽ കാണാൻ പോവുകയാണ്. ഷാഫി ഇമാം പറയും, എന്നിട്ട് പറയുകയാണ്, ഫലമ്മാ ഖസാ ഖൽബി വലാഖത് മദാഹിബി ജഅൽതു റജാഇ നഹ്വാഫി കസുല്ലമാ തആലാ മനീ ദംബി ഫലമ്മാ ഖറന്തു ബിഅഖവീക റബ്ബി കാനതുക അഅലമാ ഫലമ്മാ ഖസാ ഖൽബി, എന്റെ ഹൃദയം വളരെ കടുത്തു പോയി. വലാഖത് മദാഹിബി, എനിക്ക് പോകാനുള്ള വഴികളൊക്കെ വളരെ കുടുസായി പോയി. പടച്ചവനെ, നിന്റെ അടുക്കലേക്ക് വരാനുള്ള കോവണി, നീ എനിക്ക് പാപം പൊറുത്തു തരുമെന്ന പ്രതീക്ഷ മാത്രമാണ് എനിക്ക് നിന്നിലേക്ക് വരാനുള്ള. എന്റെ ദോഷം വളരെ വലുതായി പോയി. ഫലമ്മാ ഖറന്തുഹു, ഞാനതിനെ തട്ടിച്ചു നോക്കിയപ്പോൾ
ബിആഫവിക നീ എനിക്ക് മാപ്പ് ചെയ്തു തരുമെന്ന് നിന്റെ ആഫുവിലേക്ക് തട്ടിച്ചു നോക്കിയപ്പോൾ നിന്റെ പാപം പൊറുക്കുക എന്ന ആഫുവാണ് വളരെ വലുത്. നീ എനിക്ക് പൊറുത്തു തരുമെന്ന പ്രതീക്ഷ മാത്രമാണ് എനിക്കുള്ളത്. ഖൽബുൽ മുഅ്മിനി ബൈനൽ ഖൗഫി വറജാ, ആ ഒരു പ്രതീക്ഷയല്ലാതെ എനിക്കില്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു കൂട്ടിയതൊക്കെ റബ്ബിന്റെ മുമ്പിൽ കാണാൻ പോവാണല്ലോ എന്ന ഭയപ്പാടോടുകൂടി കഴിഞ്ഞുകൂടുന്നു. നമ്മൾക്ക് വല്ലപ്പോഴും അങ്ങനെ ചിന്ത വന്നിട്ടുണ്ട്? എപ്പോഴെങ്കിലും ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒന്ന് എന്റെയോ നിങ്ങളുടെയോ ഹൃദയത്തെ ഒന്ന് സ്വാധീനിച്ചിട്ടുണ്ടോ വല്ലപ്പോഴും? സഹോദരങ്ങളെ, ഇതൊക്കെ അനുഭവിക്കേണ്ടവരല്ലേ ഞാൻ? എന്താണ് ഇനി മരണത്തിന്റെ മറ്റൊരവസ്ഥ? മരണത്തിന്റെ വേദനയാണ് ഇതിനേക്കാളൊക്കെ ഗൗരവം. ഇസ്രായേലിന്റെ വരവ് സഹിക്കാൻ കഴിഞ്ഞിട്ട് പറയല്ല, മരണത്തിന്റെ ആ ഗൗരവമായ അവസ്ഥ. ചെയ്തു കൂട്ടിയതൊക്കെ കാണുന്നു, തെറ്റ് ചെയ്തത് മുഴുവനും പ്രദർശിപ്പിക്കപ്പെടുന്നു, അതിന്റെ പിന്നിൽ നരകം. നന്മകൾ മുഴുവനും പ്രദർശിപ്പിക്കപ്പെടുന്നു, അതിന്റെ പിന്നിൽ സ്വർഗം. രണ്ടാലൊന്ന് കണ്ടിട്ടേ മരിക്കും. അവന്റെ അവയവങ്ങൾ തമ്മ തമ്മിലൊക്കെ സലാം പറഞ്ഞു പിരിഞ്ഞു. പരിസരത്ത് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ കരയല്ലാതെ ഡോക്ടറെ വിളിച്ചിട്ട് ആരാ മന്ത്രവാദി ഉള്ളത്, ഡോക്ടർ ഉള്ളത്, ചികിത്സ ചെയ്യാൻ ആരാ ഉള്ളത്? ഡോക്ടർ അടുക്കലേക്ക് വണ്ടി വിട്ടു, വൈദ്യര് വന്നു, ഡോക്ടർ വന്നു, ആ പച്ച ശരീരത്തിലേക്ക് സിറിഞ്ചെടുത്ത് മരുന്നങ്ങ് കുത്തിക്കയറ്റിയപ്പോ രക്തപ്രഷർ നിന്നുപോയി, മരുന്ന് കയറുന്നില്ല, ആള് മരിച്ചു എന്ന് പറയുമ്പോഴേ കൂടി നിന്നവർക്ക് ബോധ്യപ്പെടുന്നുള്ളൂ. കണ്ണുകൾ രണ്ടും മേലോട്ട് മറിയാൻ തുടങ്ങി, ആളുകളൊക്കെ വെപ്രാളപ്പെടുകയാണ്, ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതല്ലേ നമ്മുടെയൊക്കെ അവസ്ഥ വരാൻ പോകുന്നത്? ഇതാണല്ലോ നമുക്ക് അനുഭവിക്കാൻ പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഇതൊക്കെ ഇരിക്കട്ടെ, ഇതിനേക്കാൾ ഗൗരവം മരണത്തിന്റെ വേദനയോ? വേദന സഹിക്കാൻ പറ്റും, വേദന പറഞ്ഞു മനസ്സിലാക്കി തരാൻ പറ്റും. മരണത്തിന്റെ വേദന പറഞ്ഞു മനസ്സിലാക്കി തരാൻ കഴിയുമെങ്കിൽ, ഉസാലിമാമ പറയണം, മരണത്തിന്റെ വേദന ആൾക്കാനും തൂക്കാനും കഴിയുന്ന ഒരു സാധനമാണെങ്കിൽ, അതിൽ നിന്നൊരു ചതുരശ്ര മില്ലിമീറ്റർ കിട്ടിയാൽ, ഒരു കടകമണിയേക്കാൾ കുറവ് കിട്ടിയാൽ, ജുസൂല്ലാത്ത ജസ വരെ അത്ര നിസ്സാരമായ ഒരു അംശം കിട്ടിയാൽ, എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ അത് കൊണ്ടുപോയി വെക്കേണ്ട താമസം ആ പർവ്വതം ഉരുകി ഒലിച്ചങ്ങ് പോകുന്ന. മരണത്തിന്റെ വേദന അളക്കാനും തൂക്കാനും കഴിയുന്നൊരു വസ്തുവാണെങ്കിൽ, അതിൽ നിന്നൊരു മിസ്താല തറത് ഒരു കടകമണിയുടെ അത്ര എടുത്തിട്ട് എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ കൊണ്ടുപോയി വെച്ചാൽ, ആ വെപ്പോടുകൂടി മരണം അതാ ആ മല ഉരുകി കളയും. അത്ര വേദനയാണ് മരണത്തിന്റെ വേദന. എല്ലാ മനുഷ്യനും അനുഭവിക്കാൻ പോകുന്നതാണ്. അള്ളാഹു നമ്മൾക്ക് നിസ്സാരമാക്കി തന്നു കളയട്ടെ. ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് പ്രിയപ്പെട്ടവരെ? റസൂലുള്ളാഹി, തങ്ങളോട് തുല്യമായ ഒരാളുണ്ടോ? മുനസ്സഹുൻ അൻ ശരീക്കിൻ, അള്ളാഹുവിന്റെ സിഫത്തുകൾ പറയുന്നിടത്ത് കാണാം. മുഖാലിഫുൽ ഹവാദിസ്, അല്ലാഹു മൗജൂദുൻ ഖദീമും ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിത്തലാഖി. അള്ളാഹുവിന്റെ സിഫത്തുകൾ ഇങ്ങനെ എണ്ണി പറയുമ്പോ 20 വാജിബായ സിഫത്തുകൾ എണ്ണുമ്പോ റബ്ബിന് നിർബന്ധമായി ഒരുത്തൻ അല്ലാഹുവാണെങ്കിൽ അവനിക്ക് ചില നിബന്ധന ഉണ്ട്. എന്താ? മുഖാലിഫുൽ ലിൽ ഖൽഖ്, ഒരുപാട് വിശേഷണങ്ങൾ വേണം, ആ വിശേഷണമുള്ളവനെ അല്ലാഹുവാകാൻ പറ്റുള്ളൂ. അതിൽപ്പെട്ടൊരു വിശേഷണമാണ് സർവ സൃഷ്ടികളോടും എല്ലാ വിധത്തിലും എതിരാവണം, ഒരു നിലക്കും ഒരു വസ്തുവിനോടും അല്ലാഹു തുല്യമാകാൻ പാടില്ല. അള്ളാഹു ഒരാളോടും ഒരു നിലക്കും തുല്യമാ. നമ്മൾ അള്ളാഹു എത്ര ഉണ്ട്? അല്ലാഹു ഒന്ന്. നിങ്ങളൊക്കെ എത്ര ഉണ്ട്? ഓരോ അള്ളാഹും നമ്മളൊക്കെ ഒരേമാതിരി തന്നെ, അള്ളാഹ് കേൾക്കും നമ്മളും കേൾക്കും, അള്ളാഹ് കാണും നമ്മളും കാണും. അങ്ങനെ മനസ്സിലാക്കിയതോടാണ് വഹാബി വഹിച്ചു പോയത്. പക്ഷെ അവിടെ എങ്ങനെ അദമുല്ലി അവലിഹി അദമുല്ലി ആഖിരിഹി ഉജൂറുഹു ബൈന അദ്മൈനിക മുന്നദിമി, ഉള്ളതെല്ലാം ഉള്ളതല്ല, ഉള്ളതിന്റെ ഉള്ളിലുള്ള ഉള്ളതാണ് ഉള്ളത്. വലിയൊരു വലിയ പറഞ്ഞതാണ് ഷുജായി വൈദ മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദഹു. അവര് പറഞ്ഞതാ എല്ലാ വുജൂദും വുജൂദല്ല, ഒരു സാക്ഷാൽ വുജൂദുണ്ട്. അതേതാ? എല്ലാ ഉള്ളതും ഉള്ളതല്ല, ഉള്ളതിന്റെ ഉള്ളിലുള്ള ഉള്ളതാണ് ഉള്ളത്. യഥാർത്ഥ വുജൂദ് എന്ന് പറയണമെങ്കിൽ ഞാനുണ്ട്, അള്ളാഹു ഉണ്ട്, ഞാൻ ഒന്നാണ്, അള്ളാഹ് ഒന്നാണ്, അള്ളാഹ് കേൾക്കും ഞാനും കേൾക്കും, അള്ളാഹ് അറിയും ഞാൻ അറിയും, അള്ളാഹ് സംസാരിക്കും ഞാനും സംസാരിക്കും, കേട്ടാൽ നമുക്ക് തോന്നും ഒക്കെ ഒരേ മാതിരിയാണെന്ന് അല്ല.
നമ്മുടെ ഉണ്ടാകൽ എന്താണ്? ഒരു കാലത്ത് നാം ഇല്ലാത്തവരായിരുന്നു, പിന്നെ ഉണ്ടായതാണ്. ഇനി ഒരു കാലത്ത് നമ്മൾ ഇല്ലാതാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് രണ്ട് ഇല്ലായ്മ ഉണ്ട്. പണ്ട് നമ്മൾ ഇല്ലാത്തവരായിരുന്നു, ഇനി ഇല്ലാതാകാൻ പോവാദിമീ. രണ്ട് ഇല്ലായ്മക്കിടയിൽ കുറച്ചു കാലം നമ്മളിവിടെ ഉണ്ടായിട്ടുണ്ട്. അത് സാക്ഷാൽ ഉണ്ടാകലല്ല, ഇല്ലാത്ത മാതിരിയാ എന്ന് പറഞ്ഞ പോലെ അള്ളാഹുവിന്റെ ഉണ്ടാകൽ അങ്ങനെയാണോ? കുറെ കാലം ഇല്ലാതായിട്ട് പിന്നെ അല്ല ഉണ്ടായി, ഇനി കുറെ കാലം കഴിഞ്ഞ ഇല്ലാതാവൂ, അങ്ങനെയാണോ അള്ളാഹിന്റേത്? അല്ല. അതുകൊണ്ട് നമ്മളെ ഉണ്ടാകലും അള്ളാഹിന്റെ ഉണ്ടാകലും വ്യത്യാസമായി. അള്ളാഹിന്റെ കേൾവി അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ. അപ്പൊ അള്ളാഹു എല്ലാ സൃഷ്ടികളോടും എല്ലാ വിധത്തിലും എതിരായവനാണ് എന്നൊരു വിശേഷണം അള്ളാഹു തആലക്ക് വേണം, ഉണ്ട് താനും. ആ വിശേഷണം പിന്നെ സൃഷ്ടികളിൽ ആർക്കാ ഉള്ളത്? അള്ളാഹുവിന്റെ ആ വിശേഷണം ഇനി സൃഷ്ടികളിൽ ആർക്കാണുള്ളത്? അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുനസ്സഹുൻ ശരീകിൻ ഫീ മഹാസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി. നബി തങ്ങളോട് തുല്യമായിട്ട് ഒരാളെ പറയാവോ? പാണ്ഡിത്യത്തിന്റെ വിഷയത്തിലോ സൗന്ദര്യത്തിന്റെ വിഷയത്തിലോ വ്യക്തിത്വത്തിന്റെ വിഷയത്തിലോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നബിയോട് സമാനമായ ഒരാളെ പറയാമോ? സാധ്യമല്ല. നബിയോട് തുല്യമായ ഒന്നുമില്ല. ആയിഷാ ബീവിയോട് ചോദിച്ചു, റസൂലുള്ളാഹിന്റെ സ്വഭാവം എങ്ങനെയാണ്? കാന ഖുൽഖുൽ ഖുർആൻ. നബിയുടെ സ്വഭാവം എന്താണ്? ഖുർആനാണ്. നബിയുടെ സ്വഭാവം ഖുർആനാണ് എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താ? ഖുർആൻ പറഞ്ഞതൊക്കെ നബി അംഗീകരിക്കുന്ന, ഖുർആൻ എന്തൊക്കെ വിരോധിച്ചോ അതൊക്കെ തങ്ങൾ ഒഴിവാക്കും, ഖുർആനിൽ എന്താ കൽപ്പിച്ചോ അതൊക്കെ തങ്ങൾ ചെയ്യും, അതാണ് നബിന്റെ സ്വഭാവം എന്നാണോ നബിയുടെ സ്വഭാവം ഖുർആനാണെന്ന് പറഞ്ഞതിനർത്ഥം? എന്നാൽ ആ ചോദ്യത്തിൽ റസൂലുള്ളാഹിന്റെ വിത്ര നിസ്കാരത്തെ പറ്റി ഒരേ ചോദ്യമുണ്ട്. ഈ ചോദിച്ച വ്യക്തി ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ വിത്ര നിസ്കാരം എങ്ങനെയെന്ന് വരെ അതിന് ചോദ്യമുണ്ട്. അതൊക്കെ ചോദിച്ചിട്ടാ ചോദിക്കുന്നത് കൈഫ ഖുലുഖുഹു, റസൂലുള്ളാഹിന്റെ സ്വഭാവം എങ്ങനെയാണ്? കാന ഖുലുഖുൽ ഖുർആൻ, റസൂലുള്ളാഹിന്റെ സ്വഭാവം ഖുർആനാണ് എന്ന് പറഞ്ഞതിന് പണ്ഡിതന്മാർ പറഞ്ഞ അർത്ഥം എന്താണെന്ന് അറിയോ? ഖുർആനെ പറ്റി നിങ്ങൾക്ക് എന്തെല്ലാം പറയാൻ കിട്ടുമോ അതൊക്കെ നബിയെ പറ്റിയും പറഞ്ഞോന്നാ. ഖുർആനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ പറയാനറിയാം? തുല്യതയില്ലാത്ത ഗ്രന്ഥമാണ് അല്ലെ ഖുർആനെ പറ്റി പറയാം. ഖിയാമന്നാള് വരെ അവശേഷിക്കുന്ന ഗ്രന്ഥമാണ്, ഖിയാമന്നാള് വരെ ഒരാൾക്ക് സമാനമായി ഒന്ന് കൊണ്ടുവരാൻ കഴിയാത്ത ഗ്രന്ഥമാണ്, ഭേദഗതി ചെയ്യപ്പെടാത്ത കിതാബാണ്, തുല്യമായി ഒന്നും ഒരാൾക്കും ലഖുല്ല ഇനിചിത്തമായത്തിൽ ഇൻസു വൽ ജിന്നു അലാ അയ്യുതു ബിമിത്രി ഹാദൽ ഖുർആൻ ലയുതു, കൊണ്ടുവരാൻ കഴിയില്ല. ഇങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് ഖുർആനെ പറ്റി പറഞ്ഞാൽ അവസാനിക്കോ? അവസാനിക്കില്ല. ഖുല്ലൗ കാനൽ ബഹ്റു മിദാദൽ ലികലിമാത് റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തഫദ കലിമാത് റബ്ബി വലൗ ജിഅനാ ബിമിത്രിഹി മദദ, പറയാൻ അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെ റസൂലുള്ളാഹിക്കും ബാധകമാണ്. അതാണ് പറഞ്ഞതിന് അർത്ഥം. എന്തൊക്കെ നിങ്ങൾക്ക് ഖുർആനെ പറ്റി പറയാമോ അതൊക്കെ നബിനെ പറ്റി പറഞ്ഞോ. ഇത്ര സുന്ദരമായ വിശാലമായ ഒരു നേതാവ്, ഒരു ചെറിയ കറുപ്പിന്റെ ഒരു ചെറിയ വെറുപ്പിന്റെയോ ദോഷത്തിന്റെ മണം പോലും നിൽക്കാത്ത അള്ളാഹുവിന്റെ റസൂൽ 100 ദോഷം ചെയ്യുന്നു ഓരോരുത്തർ, 100 ദോഷം ഒരു ദിവസം ചെയ്യുന്നു, ഒരു വെറുപ്പിന്റെ മണം പോലും, ദോഷത്തിന്റെ മണം പോലും, മഅസൂം എന്ന് പറഞ്ഞാൽ എന്താ? അപരാധഗന്ധാ സ്പൃഷ്ടൻ, തെറ്റിന്റെ മണം പോലും ഏൽക്കാത്തവർ, അപരാധത്തിന്റെ മണം പോലും ഏൽക്കാത്തവർ. നുബുവത്തിന് മുമ്പാവട്ടെ നുബുവത്തിന് ശേഷമാകട്ടെ, എന്താ ദീനിന്റെ അടിത്തറ? അമ്മാ തഖററ ഹാദാ മിൻ തരീഖില്ലാഹി ഹാദി ഫഹുവ ബാത്തിലും മർദൂദ് വൈദാ തഖററ മിൻ തരീഖിൽ മുതവാതിരി ഫളാഹിറുൽ മാനാ ഗൈറു മുറാദ്. അതാണ് പണ്ഡിതന്മാർ കണ്ഡിതമായി പറഞ്ഞത്. ലാസ്റ്റ് ചർച്ചന്റെ തീരുമാനം അതാണ്. അമ്പിയാക്കന്മാരിലെ മക്കളിൽ നിന്ന് ദോഷങ്ങൾ സംഭവിച്ചു എന്ന് ഒറ്റപ്പെട്ട വഴിയിൽ കൂടി വന്ന തള്ളണമെന്ന് ആ റിപ്പോർട്ട് എടുക്കാനേ പാടില്ല. മുത്തവാത്തിറായ ഖുർആനിലാണോ അല്ലെങ്കിൽ അതിന് തുല്യമായ വിധത്തിലാണോ വന്നത്, അതിന്റെ ബാഹ്യാർത്ഥം വെക്കരുതുക. എന്നിട്ട് അമ്പിയാക്കന്മാരെ ദോഷം 100 തെറ്റ് ചെയ്യും റസൂലുള്ളാഹി, എടാ തെറ്റിന്റെ മണം പോലും നുബുവത്തിന് മുമ്പുണ്ടായിട്ടില്ല ശേഷം ഉണ്ടായിട്ടില്ല, അബസവത്തമല്ല എന്നാണ് അതിന് തെളിവ്. അള്ളാഹു റസൂലിന്റെ മുമ്പിൽ ഒരു കണ്ണൂട്ടം വന്നപ്പോ ഉമ്മ മക്തൂം കണ്ണുവെട്ടനായ ഒരു സഹാബി കടന്നു വന്നപ്പോ റസൂലുള്ളാഹി ആ ഭാഗം മെയിൻ്റെ ചെയ്തിരാണ്. അത് തെറ്റാവണമെങ്കിൽ ആദ്യം അങ്ങനെ മെയിൻ്റെ ചെയ്യരുത് എന്നുള്ളതിന്റെ ഒരു ഓർഡർ വന്നിട്ട് അതിനെതിരെ ചെയ്യണ്ടേ? അപ്പോഴല്ലേ തെറ്റാവുള്ളൂ. ആദ്യം റസൂലുള്ളാഹിനോട് ജിബ്രീൽ വന്നിട്ട് പറയണം, നബിയെ ഒരു കണ്ണുവെട്ടം തങ്ങളെ സദസ്സിലേക്ക് കയറി വന്നാൽ തങ്ങൾ ഇന്ന മാതിരിയൊക്കെ ചെയ്യണട്ടോ എന്നൊരു ഓർഡർ വന്നിട്ട് നബി പിന്നെന്ത് ചെയ്യണം? ഒരു കണ്ണുവെട്ടം വരുമ്പോ അതിനെതിരെ ചെയ്യണം.
അപ്പോഴാ തെറ്റാകുക. അങ്ങനെ ഓർഡർ പണ്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. പിന്നെങ്ങനെ ഇത് തെറ്റാകുക? ഇതൊന്നും ചിന്തിക്കാതെ റസൂലിനെ പറ്റി പറയാ ഒരു ദിവസം 100 ദോഷം ചെയ്തു. 100 ദോഷം ചെയ്തു. സുബ്ഹാന ജല്ല ജലാലി. അല്ലാഹു പറഞ്ഞത് എന്താണെന്നറിയോ? അല്ലാഹു തആല റസൂലിനെ പറ്റി പറഞ്ഞത് കുല്ലുൽ മഖ്ലൂഖ് യത്ലുബൂന റിളാഇ وانا اطلب رضاك يا محمد صلى الله عليه وسلم. ലോകത്തുള്ള സൃഷ്ടികൾ മുഴുവനും എന്റെ പൊരുത്തമാണ് ആഗ്രഹിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത് വഅന അതുലുബു റിളാക യാ മുഹമ്മദു, എനിക്ക് വേണ്ടത് തങ്ങളെ പൊരുത്തമാണ് നബിയേ, എനിക്ക് വേണ്ടത് തങ്ങളെ പൊരുത്തമാണ് നബിയേ. അല്ലാഹു പറയാ ലോകത്തുള്ള സർവ്വ സൃഷ്ടികളും റബ്ബിന്റെ പൊരുത്തം ആഗ്രഹിക്കുകയാണ്. സബ്ബഹലില്ലാഹി മാ ഫിസ് സമാവാത്തി വൽ അർളി, ആകാശ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളും റബ്ബിന് തസ്ബീഹ് ചൊല്ലുകയാണ്. ഈ മണൽ തൈകൾ അല്ലാഹുക്ക് തസ്ബീഹ് ചൊല്ലുന്നു. മരങ്ങൾ മുറിക്കാൻ പാടില്ല, എന്താ അത്? റബ്ബിന് തസ്ബീഹ് ചൊല്ലുന്നു. മരങ്ങൾ ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ അല്ലാഹുക്ക് സുജൂദ് ചെയ്യുന്നു. അന്നജ്മു വശ്ശജറു യസ്ജുദാൻ, ഭൂമിയിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന സസ്യപ്പുല്ലുകളും മുളച്ചു വന്തി നിൽക്കുന്ന വൃക്ഷത്തൈകളും അല്ലാഹുക്ക് സുജൂദ് ചെയ്യുന്നു. എങ്ങനെയാണ് മരത്തിന്റെ സുജൂദ്? യതഫയ്യഉ ളിലാലുഹു അനിൽ യമീനി വശ്ശമാഇലി സുജ്ജദൻ ലില്ലാ, മരത്തിന്റെ നിഴലുകൾ കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിക്കുമ്പോ മരത്തിന്റെ നിഴല് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്നു. സൂര്യൻ പടിഞ്ഞാറ് പോകുമ്പോ ആ സൂര്യന്റെ നിഴല് കാരണം മരത്തിന്റെ നിഴല് കിഴക്ക് ഭാഗത്ത് കാണുന്നു. യതഫയ്യഉ ളിലാലുഹു അനിൽ യമീനി വശ്ശമാഇലി, വലത്തോട്ടും ഇടത്തോട്ടും അതിന്റെ നിഴല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് മരത്തിന്റെ സുജൂദാണ്. മനുഷ്യൻ സുജൂദ് ചെയ്യുന്നത് ഏത് അവയവം കൊണ്ടാ? നമ്മളൊക്കെ ഉള്ളിലേക്ക് കയറ്റി ആഹാരം കയറ്റി വിടുന്ന അവയവം എവിടെയാണോ ആ അവയവം ഉള്ള ഭാഗം കൊണ്ടല്ലേ സുജൂദ് ചെയ്യണത്? വായ കൊണ്ടാണ് തിന്നുന്നത്. വായ എവിടെയാണ്? മുഖത്താണ്. മുഖം ഭൂമി കുത്തിയിട്ടാ സുജൂദ് ചെയ്യണത്. മരങ്ങൾ ഓരോ വസ്തുക്കളും വലിച്ചെടുക്കുന്നത് അതിന്റെ വേര് കൊണ്ടാണ്. ആ വേര് ഭൂമി കുത്തിയിട്ടാണെങ്കിൽ മരങ്ങൾ ഫുൾ ടൈം സുജൂദിലാണെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു. മരങ്ങൾ ഫുൾ ടൈം സുജൂദിലാണ്. എല്ലാ വസ്തുക്കളും അല്ലാഹുക്ക് തസ്ബീഹ് ചൊല്ലുകയാണ്. ഖുർആൻ പറഞ്ഞതാ, മാ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി, അല്ലാഹുക്ക് തസ്ബീഹ് ചൊല്ലാത്ത ഒരു സാധനവും ഇല്ല. ഒരു മനുഷ്യൻ നിസ്കരിക്കുമ്പോ നിസ്കാരത്തിന് നേരിട്ട് അഭിമുഖ സംഭാഷണം രണ്ട് സ്ഥലത്താ, എവിടെന്നറിയോ? ഒന്ന് അല്ലാഹുവിനോട്, ഒന്ന് റസൂലുള്ളാഹിനോട്. അല്ലാഹുവിനോട് ഒരു ശിർക്കായി തോന്നിയിട്ടില്ല. അല്ലാഹുവിന് തോന്നാത്തൊരു ശിർക്ക് നമ്മളായിട്ട് ഉണ്ടാക്കണോ? നിസ്കരിക്കുന്ന സമയത്ത് രണ്ട് സ്ഥലത്താണ് അഭിമുഖ സംസാരം. ഒന്ന് എവിടെ? ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിനക്ക് ഞങ്ങൾ ആരാധിക്കുന്നു, നിനക്ക് മാത്രം എന്നൊന്നും പറഞ്ഞ് ഇടങ്ങാറാവണ്ട, നിനക്ക് ഞങ്ങൾ ആരാധിക്കുന്നു. മുന്തിച്ച ഹസ്ര ഉണ്ടാവുമെങ്കിൽ മാത്രം ഇതായത്താക്കി അർത്ഥമൊക്കെ അവിടെ മുന്തിച്ചിട്ടുണ്ട്. ഇയാക്കനെ മുന്തിച്ചാൽ ഹസറുണ്ടാകുമെങ്കിൽ ഖുർആനിലില്ലേ, അവിടെയും മുന്തിച്ചിട്ടില്ലേ? അവൻ ഊഹനബിനെ മാത്രം ഇതായത്താക്കി എന്ന് അർത്ഥം വെക്കുവോ? അങ്ങനെയില്ല കേട്ടോ. ഇയാക്കനാകുന്നു പറഞ്ഞാൽ നിനക്ക് ഞങ്ങൾ ആരാധിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. നിന്നോട് ഞങ്ങൾ സഹായം ചോദി, ഇത് അള്ളാഹുവിനോട് പറയുന്ന നേരിട്ട്. പിന്നെ നേരിട്ടൊരു സംസാരം നിസ്കാരത്തിൽ ആരോടെ ഉള്ളൂ? അസ്സലാമു അലൈക അയ്യുഹ നബിയു, ഏ നബിയേ തങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷ ഉണ്ടാവട്ടെ നബിയേ. കണ്ടോ, ഇത്രത്തോളം ഓരോ മനുഷ്യനും അല്ലാഹു ബഹുമാനിച്ചു, മനുഷ്യനെ കൊണ്ട് ബഹുമാനിപ്പിച്ച് ഖിയാമത്ത് നാൾ വരെ ലോകം മുഴുവനും ആദരിക്കുന്ന അംഗീകരിക്കുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ ഈ ലോകത്തോട് വിട പറയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം, അസ്രായീൽ അലൈഹിസ്സലാം, അതാ റസൂലുള്ളാഹിന്റെ സ്ഥിരം കൂട്ടുകാരാണ്, അവരൊക്കെ വന്നിട്ട് അസ്രായീൽ പിന്നെ വന്ന് തങ്ങളോട് സമ്മതം ചോദിച്ച്, എടോ ഒരു സാധാരണക്കാരനല്ലോ നബി, അല്ലാഹു റസൂൽ ഒരു സാധാരണ മനുഷ്യനല്ല, അസാധാരണ മനുഷ്യനായതുകൊണ്ട് ആ സമ്മതം ചോദിച്ച് പിടിക്കുന്നത്. തങ്ങളെടുക്കൽ വന്ന് തങ്ങളോട് സമ്മതം ചോദിച്ചതിന് ശേഷമാണ് തങ്ങൾ ദുനിയാവിൽ ജീവിക്കുന്നോ അതോ റബ്ബിന്റെ അടുക്കലേക്ക് വരുന്നോ? മേലയായ റബ്ബെന്ന കൂട്ടുകാരന്റെ അടുക്കലേക്ക് പോകാനുള്ള ആഗ്രഹം റസൂലുള്ള പ്രകടിപ്പിച്ചപ്പോഴാണ്
രണ്ടാമത് അസ്രായേൽ വന്നിട്ട് വളരെ മാർദ്ദവുമായി തങ്ങളെ റൂഹെ പിടിച്ചു വലിക്കുന്നത് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് തൊണ്ടക്കുഴി വരെ എത്തുമ്പോഴേക്ക് ഇമാം ഗസ്സാലി തങ്ങളെ ഇഹ്യാഇൽ വിരിച്ചിട്ടുണ്ട്. വഫാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ കാണാം. അല്ലാഹു റസൂൽ പറയുന്നു, അല്ലാഹുമ്മ ഹവ്വിൻ അലാ മുഹമ്മദിൻ സക്രാത്തിൽ മൗത്ത്, അല്ലാഹുമ്മ ഹവ്വിൻ അലാ മുഹമ്മദിൻ സക്രാത്തിൽ മൗത്ത്, അല്ലാഹുമ്മ ഹവ്വിൻ അലാ മുഹമ്മദിൻ സക്രാത്തിൽ മൗത്ത്, അലാ ഇന്നലിൽ മൗത്തി സക്രാത്ത്, മരണത്തിന്റെ വേദന മുഹമ്മദാകുന്ന എനിക്ക് ഒന്ന് നിസ്സാരമാക്കി തരൂല്ല, മരണത്തിന്റെ വേദന ഒന്ന് നിസ്സാരമാക്കി തരൂ, മരണത്തിന്റെ വേദന ഒന്ന് നിസ്സാരമാക്കി തരണേ അല്ലാ, മരണത്തിന് സഹിക്കമല്ലാത്ത വേദനയുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞൊരൊറ്റ എണ്ണം ചിന്തിച്ചാൽ മതി മരണത്തിന്റെ വേദന ഒരാൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാൻ കഴിയുമോ? ആർക്കെങ്കിലും അത് പറഞ്ഞു മനസ്സിലാക്കി തരാൻ പറ്റിയതാണോ? സാധാരണഗതിയിൽ തന്നെ വേദന എങ്ങനെയെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എന്നാ മരണത്തിന്റെ ഇത്രമാത്രം ഗൗരവമായ വേദന എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരും? ചിന്തിച്ചോ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങള്. നാം ചിന്തിക്കാൻ വേണ്ടി, നമുക്കൊരു പാഠമാകാൻ വേണ്ടി, അതിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ വേണ്ടി പറയുകയാണ്, പറഞ്ഞു തരികയാണ്, മരണത്തിന് സഹിക്കവയാത്ത വേദനയുണ്ടേ എന്ന് പറഞ്ഞത് ഞാനും നിങ്ങളും മറക്കല്ല, സഹോദരിമാരെ മറക്കല്ല കേട്ടോ. നമുക്ക് വരാൻ പോകുന്ന രംഗമാണ് ഇതെല്ലാം. സഹിച്ചാലും സഹിക്കാൻ കഴിഞ്ഞിട്ടല്ല ആപേക്ഷികമായി ഞാൻ പറയുകയാണ്. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതിനേക്കാൾ ഗൗരവമാണ് മനുഷ്യന്റെ റൂഹനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് അത് കൊടുക്കുന്നത് ആരെ കയ്യിലേക്കാണ്? അസ്രായീൽ അതിങ്ങോട്ട് വലിച്ചൂരിയെടുത്തിട്ട് അത് കൊടുക്കുന്നത് രണ്ട് തരം മലക്കുകളെ കയ്യിലാണ്. സ്വാലിഹീങ്ങളായ ആളുകൾക്ക് സന്തോഷമാണ്, തമ്മാടികൾക്ക് വെജാറാണ്. അവന്റെ കണ്ണിന്റെ നേരെ അവന്റെ ദൃഷ്ടി എത്ര ദൂരത്തേക്ക് എത്തുന്നുവോ അത്രയും ദൂരം റഹമത്തിന്റെ മലക്കുകൾ ഇരിക്കുന്നു. ഇടതു കണ്ണിന്റെ നേരെ, വലതു കണ്ണിന്റെ നേരെ റഹമത്തിന്റെ മലക്കുകൾ, ഇടതു കണ്ണിന്റെ നേരെ അദാബിന്റെ മലക്കുകൾ. അവന്റെ ദൃഷ്ടി എത്ര ദൂരം വരെ എത്തുമോ അത്രയും നീളത്തിൽ നിരന്നിരിക്കുകയാണ്. ഇവന്റെ റൂഹനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പുറത്തെടുത്ത് അതാ റഹമത്തിന്റെ മലക്കുകളെ കയ്യിലേക്ക് കൊടുക്കുമ്പോ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു പെട്ടിയിലാക്കി ഹനൂത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന സുഗന്ധ ദ്രവ്യങ്ങളെ കൊണ്ട് അതിനെ പൂശിപ്പോക അത് പൊതിഞ്ഞ് അത് പഞ്ഞികൊണ്ട് പൊതിഞ്ഞ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയിലാക്കി റഹമത്തിന്റെ മലക്കുകൾ തക്ബീർധ്വനികൾ മുഴക്കി അതാ ഒന്നാൻ ആകാശത്തിന്റെ കവാടത്തിലേക്ക് എത്തുമ്പോ മലക്കുകളെല്ലാം കൂടി ഓടി വരുന്നു. എന്താണ് വല്ലാത്തൊരു സുഗന്ധം! അതാ മലക്കുകൾ ആർശ സന്തോഷത്തോടുകൂടി ചോദിക്കുന്നു. മലക്കുകൾ അസ്രായീലിന്റെ നേതൃത്വത്തിലുള്ള റഹമത്തിന്റെ മലക്കുകൾ പറയുന്നു, ഇന്ന നാട്ടിലെ ഇന്ന ഉമ്മന്റെ വാപ്പന്റെ മക്കളായി ജീവിച്ച, മകനായി പിറന്ന, ഇന്ന പേരിൽ നാട്ടിൽ അറിയപ്പെട്ട ഇന്ന തറവാട്ടുകാരനായ മുഴുവൻ ചരിത്രവും പറഞ്ഞു കൊടുത്തിട്ട് ആ മനുഷ്യന്റെ റൂഹാണി കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ ഒന്നാൻ ആകാശത്തിന്റെ മലായിക്കത്ത് കവാടം തുറന്നു കൊടുത്തു, അങ്ങോട്ട് കയറി അവിടെയുള്ള മലക്കുകൾ അതിന് അണിനിരന്ന്, രണ്ടാമത്തെ ആകാശത്തിലും അതുപോലെ ഏഴാകാശങ്ങളിലും ആ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. ഏഴാകാശം കഴിഞ്ഞു പോകുമ്പോ റബ്ബിന്റെ ഭാഗത്തു നിന്ന് വിളിയാളം വരുന്നു, ഉഖ്തുബൂ എന്റെ അടിമയുടെ ആത്മാവിന് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാകുന്ന എല്ലിയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കൂ മലക്കുകളെ. അല്ലാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ, ആ കൂട്ടത്തിന് നമ്മുടെ ആത്മാവിനെ പൊടുത്തിത്തരട്ടെ. മാതാപിതാക്കൾ, ഉസ്താദുമാര്, ഭാര്യ, മക്കൾ, സ്നേഹിതന്മാരെ പൊടുത്തിത്തരണാറാവട്ടെ. മറിച്ച് തെമ്മാടികളെ റൂഹാണെങ്കിൽ അത് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് സ്വർഗം നിസ്കരിക്കാത്ത, കളവ് പറയുന്ന, ദീനിയായ ചിട്ടയില്ലാതെ ജീവിച്ച, ദുർമാർഗികളായി നടന്ന, അവിശ്വാസികളായി നടന്ന മുഴുവൻ ആൾക്കാരുടെയും ആത്മാവിനെ പുറത്തെടുത്തിട്ട് റഹമത്തിന്റെ മലക്കുകളെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഏറ്റുവാങ്ങാതെ അദാബിന്റെ മലക്കുകൾ ഏറ്റുവാങ്ങി
ശിക്ഷിച്ചു കൊണ്ട് അതിനെ കൊണ്ടുപോയി നരകത്തിലേക്ക് കൊണ്ടുപോകും. ഒന്നാം ആകാശത്തിലേക്ക് എത്തുമ്പോ അതിന്റെ ദുർഗന്ധം സഹിക്കവയ്യാതെ മലക്കുകളോടി എന്താണ് ഈ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇന്ന ആളെ റൂഹാണ് ഈ കൊണ്ടുവന്നത് എന്ന് അവന്റെ മുഴുവൻ ഹിസ്റ്ററിയും പറഞ്ഞു കൊടുക്കുമ്പോ റഹമത്തിന്റെ ആ സ്വർഗം ഒന്നാം ആകാശത്തിന്റെ മലക്കുകൾ അങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് തിരിച്ചയക്കുമ്പോൾ അല്ലാഹു പറയുന്നു, ഉക്തുബൂ കിതാബാബിദി ഫീ സിജ്ജീൻ, എന്റെ അടിമയുടെ ആത്മാവിനെ നരകത്തിലെ ഏറ്റവും ചൂടുകൂടിയ സിജ്ജീനിലേക്ക് വലിച്ചെറിയൂ മലക്കുകളെ. അവന്റെ ആത്മാവിനെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നു, നരകത്തിലേറ്റവും ചൂടുകൂടിയ സ്ഥലമായ സിജ്ജീനിലേക്ക് വലിച്ചെറിയുന്നു. റബ്ബ് നമ്മെ അതിൽ പെടുത്താതിരിക്കട്ടെ, അതിനെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതും മരിക്കുന്ന മനുഷ്യനെ അനുഭവിക്കുകയാണ്. ഇതിനല്ലേ ഇതിനേക്കാളും ഗൗരവമായത്, ഒരിക്കലും സഹിക്കാൻ കഴിയാത്തത്, ഒരിക്കലും ആ ദുഃഖം തീർത്താൽ തീരാത്തത് എന്താണ്? ശൈത്താനും യഹ്ളുറു, മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന മറ്റൊന്നാണ് പിശാച്. വരും മരിക്കുന്ന മനുഷ്യന്റെ അടുക്കൽ വരും പിശാച്. വേദന സഹിക്കവയ്യാതെ പെടയുന്ന മനുഷ്യൻ, ഇങ്ങനെയൊക്കെ വേദന ഉണ്ടായിട്ട് എന്താ മനുഷ്യൻ പെടയാത്തത്? ഒരാടിന് അറക്കുകയാണെങ്കിൽ ആ ആട് പെടയും, പശുവിനെയോ പോത്തിനെയോ അറക്കുമ്പോൾ ആ മൃഗം പെടയും, നിസ്സാര ഒരു കോഴിയെ അറുത്താൽ അത് പെടയും, ഒരു പാമ്പിനെ തച്ചുകൊല്ലുമ്പോൾ അത് പെടയും. മനുഷ്യൻ എന്താ പെടയാത്തത്? ഇത്രയൊക്കെ വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യന്റെ കഴുത്ത് അറുത്തിട്ടാ പെടയോ? ഇല്ലല്ലോ. ഒരു മനുഷ്യന് കഴുത്ത് വെട്ടിയാൽ ആ മനുഷ്യൻ കിടന്ന് പെടയൂല. പെടയാത്ത ജീവി മനുഷ്യനെ ഉള്ളൂ. അത് കാണാൻ സൗദി അറേബ്യ പോയാൽ മതി. സൗദി അറേബ്യയിൽ തലവിട്ടുമല്ലോ മനുഷ്യനെ പരസ്യമായിട്ട്. ഇവിടെ വന്നപ്പോ നമുക്ക് ദുന്യാവിൽ ഒരു മനുഷ്യന്റെ കഴുത്തിറക്കണ രംഗം കാണാൻ പറ്റൂല. കാണാതിരിക്കുക നല്ലത്, കണ്ടു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു രംഗമാണ്. മദ്യപാനം, ബ്രൗൺ ഷുഗർ ഇവിടെ നിന്ന് അവിടെ കടത്തൽ, ആ നാട്ടിക്ക് കടത്തൽ, വ്യഭിചാരം തുടങ്ങിയ പല ശിക്ഷകൾക്കും പരസ്യമായി തലവെട്ടുന്ന സ്വഭാവം സൗദി അറേബ്യയിലുണ്ട്. ഇത് തലവെട്ടുമ്പോൾ നൂറുകണക്കിന് ജനങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നടുക്കൊരു മനുഷ്യനെ കൊണ്ടുവന്നിരുത്തിയിട്ട് തലവെട്ടാണ്. ആ മനുഷ്യൻ തലാണ് മുറിഞ്ഞു പോകുന്നതോടി മറിഞ്ഞു വീഴല്ലാതെ ഒറ്റ പ്രാവശ്യം പോലും അവന്റെ കയ്യോ കാലോ ഇട്ടിട്ട് ഇളകൂല. എന്താ പെടയാത്തത്? മറ്റു മൃഗങ്ങളൊക്കെ പെടഞ്ഞാലും മനുഷ്യൻ പെടയൂലാന്ന. മനുഷ്യനെങ്ങനെ പെടയുന്നു? ഈ 500 മലക്കുകൾ കൂടി അവന്റെ കഴുത്തും കയ്യും കാലും പിടിച്ച് ഞെരിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. ആടിനെ അറക്കുന്ന മനുഷ്യന്റെ കയ്യും കാലും ഒക്കെ കെട്ടിട്ടിട്ട് അതിന്റെ മേലെ കയറിയിരുന്നാൽ ആടിന് ഇളകാൻ കഴിയൂല. അറവ് കഴിഞ്ഞിട്ട് കയ്യും കാലും കെട്ടയച്ചതിനു ശേഷം അവന് ഇളകുള്ളൂ. ഈ മലക്കുകൾ മനുഷ്യന്റെ ആത്മാവിന് അസ്രായിൽ പിടിക്കുമ്പോ ഈ 500 മലക്കുകളും കൂടി കയ്യും കാലും കഴുത്തും തലയും എല്ലാം കൂടി പിടിച്ചമർത്തിയിട്ട് ഇളകാൻ കഴിയാത്ത വിധത്തിൽ കിടത്തിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇളകാനാ? പിന്നെ എങ്ങനെ പെടയാനാ? അതുകൊണ്ടാ മനുഷ്യൻ പെടയാത്തത്. എന്തെല്ലാം കഴിഞ്ഞു പോണം സഹോദര, ആ കടമ്പങ്ങട് കടന്ന് പോയി കിട്ടണമെങ്കിൽ എന്തെല്ലാം കഴിഞ്ഞുവിടാനുണ്ട്? മരിക്കാ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്തെന്നാപ്പൊ മനസ്സിലാക്കിയത്? എളുപ്പത്തിന് നടക്കുന്ന ഒരു സംഗതി അത്. എനിക്കും നിങ്ങൾക്കും കടക്കാനുള്ള കടമ്പയാണല്ലോ അത്. മരിച്ചു എന്ന് കേട്ടപ്പോ അൽഹംദുലില്ലാ എന്നൊരാള്, അയാൾ ആ കടമ്പ കഴിഞ്ഞു പോയി കിട്ടിയാലോ അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. അയാൾ ആ ഘട്ടം കടന്ന് രക്ഷപ്പെട്ട് കിട്ടിയല്ലോ. നമ്മളെ സംബന്ധിച്ച് ഇന്നാലില്ലാഹോ ഇന്നാലേ റാജി, അയാളെ സംബന്ധിച്ചോ അയാൾ ആ കടമ്പ കടന്ന് കഴിച്ചിലായില്ലേ, അപ്പുറത്തേക്ക് കടന്നു കിട്ടിയല്ലോ. കാരണം എത്ര സമയം ഈ മരിക്കുന്ന മനുഷ്യനെ മിസ്വാക്ക് ചെയ്ത് കൊടുക്കൽ സുന്നത്തുണ്ട് എന്ന് കിതാബുകളിൽ കാണാം. മരണം ഹാളറായ മുഹത്തറുൽ മൗത്തിന് മരണമാസന്നമായ മനുഷ്യന് മിസ്വാക്ക് ചെയ്ത് കൊടുക്കൽ സുന്നത്ത്, ബ്രഷ് ചെയ്ത് കൊടുക്കൽ സുന്നത്താ. വളരെ സൂക്ഷിക്കണ ആ സമയത്ത് ബ്രഷ് ചെയ്യുമ്പോ കടിക്കും, കയ്യിൽ കടിക്കും. അവ വിട്ട് ദൂരത്ത് നിന്നിട്ട് നീളുള്ള ഒരു മിസ്വാക്ക് കൊണ്ടേ ചെയ്യാൻ പാടുള്ളൂ. ഇത് ചെയ്തു കൊടുത്താൽ എന്താ ഗുണം എന്നറിയോ? റൂഹ് വേഗം പിരിഞ്ഞു കിട്ടുന്ന റൂഹ് ഇങ്ങോട്ട് പിരിയാതെ കിടന്നിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് അവനിട്ടിട്ട് ഇങ്ങനെ ഒരു തരം അതാവാ മലക്കുകൾക്ക് നമ്മളെ കിട്ടിയ വലിയ സന്തോഷ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? മലക്കുകളെ കയ്യിലേക്ക്, സബാനിയാക്കളെ കയ്യിലേക്ക് നമ്മളങ്ങോട്ട് കിട്ടിയാൽ അവർക്ക് വലിയ ചക്കരയാണ്. കാരണം അവര് ഏൽപ്പിക്കപ്പെട്ട പണിയാണ് അവരാ ചെയ്യണത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഉത്തരവാദിത്തം അവരാ നിർവഹിക്കണത്. അവരല്ലാഹുക്ക് ഭയപ്പെടാണ്, അത് അവർക്ക് സന്തോഷല്ലേ. അവരെ നമ്മളിട്ടിട്ട് ഒരു കളി കളിക്കും, സുബ്ഹാന ജല്ല ജലാലു. പക്ഷെ നമ്മള് നമ്മളാണെങ്കിലുണ്ടല്ലോ. ഉമർ റളിയല്ലാഹുവിനോട് ഖബറിന്റെ വിഷയം പറയുമ്പോ പറയേണ്ടതാ. ഉമർ റളിയല്ലാഹുവിനോട് ഖബറിൽ ചെന്നിട്ട് മുങ്കറിനെ കീറി വെച്ചു, മർ റബ്ബുക്കാൻ,
എന്റെ റബ്ബാല എന്റെ റബ്ബല്ലേ എന്റെ റബ്ബാല തന്റെ റബ്ബാല എന്റെ റബ്ബല്ലേ തന്റെ റബ്ബാല അവനെ കീറുന്നു ഇത് ഉമറാണ് ഇനി കിട്ടും അടുത്ത പ്രാവശ്യം കിട്ടും വേഗം എടുത്ത് പോകാറ് ബാക്കി ചോദിക്കാതെ പോയി എന്നാ അപ്പൊ അങ്ങനെയുണ്ട് മനുഷ്യൻ മനുഷ്യനായാൽ മലക്ക് താഴെ വരും പക്ഷെ നമ്മള് നമ്മളെ അവസ്ഥയെ പറയുന്നത് നമ്മുടെ അവസ്ഥ എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ നമ്മളൊന്ന് ഇരുന്നിട്ട് ചിന്തിക്കണം കുറച്ച് സമയം ഇരുന്നിട്ട് ഇങ്ങനെ പലപ്പോഴും ഇതിങ്ങനെ ചിന്തിക്കണം ഇത് എപ്പോഴും ചിന്തിക്കാൻ തയ്യാറായാൽ നമ്മൾ അരമണിക്കൂർ ചിന്തിച്ചാൽ മതി ആയിരം റക്കാത്ത് സുന്നത്തിസ്കരിക്കുന്നതിനേക്കാൾ ഗുണമാണെന്ന് പറഞ്ഞത് റസൂലുള്ള വെറുതെ അല്ല അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല മരണത്തിന്റെ വേദനയും ഇതൊക്കെ കഴിഞ്ഞ് ഷൈത്താൻ പിശാച് ഹാളറാകും മരിക്കുന്ന മനുഷ്യനെടുക്കുക എന്നിട്ട് എങ്ങനെ വരും വലതുഭാഗത്ത് വന്നിരിക്കും പിശാച് ഉമ്മാന്റെ റോളിൽ നമ്മുടെ ഉമ്മയാണെന്ന് നമുക്ക് തോന്നും മരിക്കുന്ന മനുഷ്യൻ ആ സമയത്ത് മറ്റൊരു ചിന്തയുമില്ല തന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഉമ്മ എന്റെ ഉമ്മയാണെന്നേ ചിന്തിക്കാൻ കഴിയൂ എന്റെ ഉമ്മ എന്നോ മരിച്ചു പോയല്ലോ എന്നൊന്നും ചിന്തിക്കാൻ കഴിയില്ല സാക്ഷാൽ ഉമ്മ വന്നിരിക്കുന്നു ആ ഉമ്മ പറയുന്നു പൊന്നു മോനെ നീ എന്നെ വിട്ടുപിരിയുകയല്ലേ എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ നിന്നെ പോറ്റി വളർത്തിയത് വളരെ പ്രയാസപ്പെട്ട് നിന്നെ പോറ്റി വളർത്തിയ എന്നെ നീ വിട്ടുപിരിഞ്ഞു പോവുകയാണ് നിനക്ക് ഞാൻ എത്ര ഉറക്കമൊഴിച്ചവനാണ് നിനക്ക് വേണ്ടി ഞാൻ എന്റെ ജീവിതം തന്നെ തുലച്ചവനല്ലേ ഒരു ഉമ്മ തന്റെ മകനിക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടപ്പാട് അതാ ആ ഉമ്മ മകന്റെ മുമ്പിൽ അങ്ങ് നിരത്തി വെച്ചിട്ട് തന്റെ മനസ്സിനെ സ്വാധീനിക്കാൻ ആവശ്യമായ എല്ലാം വെച്ചുകൊടുത്തിട്ട് പറയുന്നു പൊന്നു മോനെ എനിക്കൊരു ഉപദേശമുണ്ട് നിന്നോട് നീ എനിക്ക് വേണ്ടി അത് സ്വീകരിക്കണം മകനെ മുത്ത് നസറാനിയ നീ നസറാനിയായി മരിക്കണം അതാണ് ഏറ്റവും ഉത്തമമായ ദീൻ ദീനുകളെ കൂട്ടത്തിൽ ഏറ്റവും ഖൈർ അതാണ് നീ അത് മാത്രം എനിക്ക് വേണ്ടി നീ സ്വീകരിക്കണം എന്റെ അപേക്ഷ നീ തള്ളരുത് മകനെ എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കുന്ന മനുഷ്യനെ സ്വാധീനിക്കാൻ ആവശ്യമായ ഒരു ഉമ്മ തന്റെ മകന്റെ ഹൃദയത്തെ സ്വാധീനിക്കാൻ ആവശ്യമായ സർവവും അവന്റെ മുമ്പിൽ വെച്ചുകൊടുത്തുകൊണ്ട് സ്വാധീനിക്കും ഈമാൻ കുറഞ്ഞ ആളുകൾ അതിൽ പെട്ടുപോകും ഇടതുഭാഗത്തിരിക്കുന്ന ഉമ്മ ഇടതുഭാഗത്തിരിക്കുന്ന പിശാജ് വാപ്പാന്റെ റോളിലാണ് വലതുഭാഗത്ത് ഉമ്മാന്റെ റോളിലാണ് ഇടതുഭാഗത്ത് വാപ്പന്റെ റോളിലാണ് ഒരു വാപ്പ തന്റെ മകന് വേണ്ടി അനുഭവിക്കുന്ന ത്യാഗത്തിന്റെ കഥ മുഴുവനും മകന്റെ മുമ്പിൽ അങ്ങ് നിരത്തി വെച്ചു കൊടുത്തുകൊണ്ട് ആ പിശാജ് പറയുന്ന മോനെ നിന്റെ ഉപ്പയാണ് ഞാൻ നിനക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളാണിത് നീ എന്നെ വിട്ടുപിരിയുകയാണ് അവസാനത്തൊരപേക്ഷ എനിക്ക് വേണ്ടി നീ സ്വീകരിക്കണം പൊന്നുപ്പാന്റെ ആഗ്രഹം പൂർത്തീകരിക്കാതെ നീ മരിക്കരുത് എന്ന് പറഞ്ഞ് മുഴുവൻ സ്വാധീനവും ചെലുത്തിയിട്ട് പറയുന്നു മുത്ത് യഹൂദിയാൻ നീ ഒരു യഹൂദിയായി മരിക്കണം അതാണ് ഏറ്റവും ഖൈർ എന്ന് പറയുമ്പോ ആ മകൻ ഈമാൻ കുറഞ്ഞവനാണെങ്കിൽ വാപ്പാന്റെയും ഉമ്മാനെയും കെണിയിൽ പെട്ടുകൊണ്ട് അഥവാ സാക്ഷാൽ ഉമ്മയോ വാപ്പയോ അല്ല വാപ്പന്റെയും ഉമ്മയുടെയും റോളിൽ അഭിനയിക്കുന്ന പിശാചിന്റെ കെണിവയിൽ പെട്ടുകൊണ്ട് അതാവൻ മരിക്കുന്നു അതുകൊണ്ടല്ലേ കഴിഞ്ഞ കാല സ്വാലിഹ്യങ്ങൾ ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാ കഴിഞ്ഞ കാലത്ത് സ്വാലിഹ്യങ്ങൾ ഇശാമഗ്രിബിനടിയിൽ നൃത്യവും കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ചോദിച്ചിരുന്നു മരിക്കുന്ന സമയത്ത് ദാഹം വളരെ ഗൗരവമാണ് ഒരു കൂജ കൊണ്ടുവന്ന് ഒരു പാത്രം കൊണ്ടുവന്ന് അതിൽ നല്ല ശുദ്ധജലവുമായി വന്ന് തണുത്ത വെള്ളം തൊണ്ടയിലേക്ക് ഇറ്റിച്ചു തന്നുകൊണ്ട് ഇബ്ലീസ് പറയുന്നു ഞാൻ നിനക്ക് സമാധാനത്തിനും സന്തോഷത്തിനും വന്നതാണ് ഈ ഉപകാരം ഞാൻ നിനക്ക് ചെയ്യുന്നതിന് പകരം ഒരു പണിയാണ് നീ എനിക്ക് ചെയ്യേണ്ടത് എനിക്കൊന്ന് സുജൂദ് ചെയ്യണം എനിക്കൊന്ന് തലകുനിക്കണം നീ നസറാനിയായി മരിക്കണമെന്ന് പറയുമ്പോ ദാഹിച്ചു പൊരിയുന്ന മനുഷ്യനതാ ആ ശുദ്ധവെള്ളത്തിനാഗ്രഹിച്ചുകൊണ്ട് അത് കിട്ടാനുള്ള മോഹത്തോടെ ഇബ്ലീസ് കാണിച്ചു തരുന്ന ശുദ്ധജല പാനീയത്തിന്റെ നേരെ കണ്ണുരുട്ടിക്കൊണ്ടവൻ അവന്റെ മുമ്പിൽ സുജൂദ് സമർപ്പിക്കുന്നു കാഫറായി ചത്തുപോകുന്നു പഴയകാല സ്വാലിഹ്യങ്ങളെ മുഴുവനും റബ്ബിനോട് കാവലിനെ തേടി ഇന്ന് ഞാനോ നിങ്ങളോ
എപ്പോഴെങ്കിലും ഒരു സമയം ഇരുന്നു കൊണ്ട് നമ്മുടെ ഭൗതിക ലോകത്ത് നമ്മുടെ വിസ നഷ്ടപ്പെട്ടതിന് കരഞ്ഞിട്ടുണ്ട്, വാഹനം നഷ്ടപ്പെട്ടതിന് കരഞ്ഞിട്ടുണ്ട്, മക്കള് മരിച്ചതിന് കരഞ്ഞിട്ടുണ്ട്, ഗൾഫ് രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് പോകാൻ കഴിയാത്തതിന് കരഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് തരുമെന്ന് പ്രതീക്ഷിച്ച ജോലി നഷ്ടപ്പെട്ടതിന് കരഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു എന്ന വാർത്ത ടി വിയിൽ കണ്ടപ്പോ കരഞ്ഞിട്ടുണ്ട്, ദുന്യാവിന്റെ ആവശ്യങ്ങൾക്ക് പലതിനും കരഞ്ഞിട്ടുണ്ട്. വല്ലപ്പോഴും പടച്ചവനെ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടുമോ എന്ന് പേടിച്ച് അരമണിക്കൂറിരുന്ന് ഈമാനിന്റെ സലാമത്തിന് വേണ്ടി അരമണിക്കൂറിരുന്ന് കരഞ്ഞവരുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? പഴയകാലത്ത് ഉമ്മമാര് കരഞ്ഞിരുന്നു, വയസ്സന്മാര് കരഞ്ഞിരുന്നു. എപ്പോഴെങ്കിലും ഇരുന്നിട്ട് ഈമാനിന്റെ സലാമത്തിന് വേണ്ടി കണ്ണീരിട്ടിച്ചത് റബ്ബിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാനുണ്ടോ? ഇല്ലെങ്കിൽ എന്താണ് നമ്മുടെ ജീവിതം? ബഹുമാനപ്പെട്ട ഇബ്രാഹിം റസൂലുള്ളാഹി സഹാബത്തും അമ്പിയാക്കന്മാരൊന്നും അല്ല, കുറച്ചുകൂടി ഇങ്ങോട്ട് താഴോട്ട് പോന്നാൽ ആരാണ് ഇബ്രാഹിം റസൂലുള്ളാഹി? 18 രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി, ഫലസ്തീനും ബൽഹ് തലസ്ഥാനമായി ഫലസ്തീനും അതിന്റെ ചുറ്റുഭാഗത്തുള്ള 18 രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയാണ്. കൊട്ടാരത്ത് നിന്ന് താൻ ഇറങ്ങിപ്പോയി, അള്ളാഹുവിനെ കണ്ട് പരലോകത്ത് വരുമ്പോ റബ്ബിനെ കാണണം, സ്വർഗം കിട്ടണം. ഇവിടെ ജീവിച്ചാൽ, ഈ ദുന്യാവിന്റെ സുഖാഡംബരങ്ങൾക്കിടയിൽ ജീവിച്ചാൽ കൊട്ടാരത്തിനിങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഒരു ഫക്കീർ ഇവിടെ ഓടി വന്നിട്ട് എന്തോ തെരഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊട്ടാരത്തിലൂടെ നടക്കുന്നു. എന്താണോ കൊട്ടാരത്തിൽ, എന്റെ രാജകൊട്ടാരത്തിൽ എന്താ തനിക്ക്? രാജാവേ, എന്റെ കുതിരയെ കാണാനില്ല, ഇവിടെ ഉണ്ടോ നോക്കിയതാ? എടാ, തന്റെ കുതിര എന്റെ ഈ കൊട്ടാരത്തിലോ? ആ എന്താ എന്റെ കൊട്ടാര, തന്റെ കൊട്ടാരത്തിൽ എന്റെ കുതിര ഉണ്ടാവില്ല? നിന്റെ കുതിര എന്റെ കൊട്ടാരത്തിലോ? ആ എന്താ ഉണ്ടാകുന്നതിന് എന്താ കുഴപ്പം? എന്റെ കുതിര തന്റെ കൊട്ടാരത്തിൽ വരുന്നതിന് എന്താ കുഴപ്പം? എടാ, ഈ രാജാവിന്റെ പ്രൈവറ്റ് റൂമിൽ നിന്റെ കുതിരയോ? ആ രാജാവേ, ഞാനൊന്ന് നോക്കിപ്പോയതാ, എന്റെ കുതിര ഇവിടെ കൊട്ടാരത്തിലുണ്ടോ? പോ, നിന്റെ കുതിര എന്റെ കൊട്ടാരത്തിൽ. രാജാവിന് കുതിര കാണാൻ ഞാൻ തിരഞ്ഞെന്നപ്പോ വല്ലാത്തൊരു വിഷമം. ഞാനല്ല വിഡ്ഡി, നീയാ വിഡ്ഡി. കാരണം ഈ വലിയ ആഡംബരങ്ങൾക്കിടയിൽ എന്റെ ഒരു കുതിര വന്നുകൂടാനില്ലല്ലോ. അതേസമയത്ത് ഈ രാജകൊട്ടാരത്തിന്റെ പ്രൈവറ്റ് റൂമിൽ ഈ കുതിരയെ തിരഞ്ഞ ഞാനല്ല വിഡ്ഡി, മറിച്ച് ഇത്ര സുഖാഡംബരങ്ങൾക്കിടയിൽ സ്വർഗം തേടുന്ന നീയാണ് വിഡ്ഡി. അത് തന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു, ചിന്തിപ്പിച്ചു. ഒരൊറ്റ വഴവ്, ഒരു സെക്കൻഡ് തന്റെ ഹൃദയത്തെ അത് ചിന്തിപ്പിച്ചു. ഈ ഭൗതിക സുഖാഡംബരങ്ങളിൽ കടന്നിട്ട് അല്ലാഹുവിന്റെ സ്വർഗം തേടുന്ന ഞാനല്ലേ വിഡ്ഡി? ഈ മനുഷ്യൻ തന്റെ കുതിരയെ തേടിയാൽ അത് ബുദ്ധിയാണ്, ഒരുപക്ഷെ സംഭവിച്ചേക്കാം. ഈ വലിയ വിശാല വിസ്തൃതമായ സ്വർഗത്തിന്റെ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ ഭൗതിക സുഖാഡംബരങ്ങൾക്കിടയിൽ കടന്ന് റബ്ബിന്റെ സ്വർഗം തേടിയാൽ അതെങ്ങനെ കിട്ടാനാണ്? താൻ അങ്ങിറങ്ങി. താൻ ഇറങ്ങാനുള്ള പല കാരണങ്ങളിൽ ഒന്നതാണ്, തറക്കത്തുൽ ഖൽഖത്തുറം ഫീ റിളാക, അല്ലാഹുവിനെ കാണുക എന്ന. ലികൈ അറാക വലൂം വമങ്കാന യർജു ലിഖാ റബ്ബിഹി ഫല്യഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. കാട്ടിലേക്ക് ഇറങ്ങി ഇബാദത്തിന് തിരിച്ചു, എല്ലാം വിട്ടു. 18 രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനവും വിട്ട്, വലിച്ചെറിഞ്ഞ് കൊട്ടാരവും വിട്ട്, മക്കളെയും വിട്ട്, ഭാര്യനെയും വിട്ട്, എല്ലാം വിട്ട് കാട്ടിലേക്ക് ഇബാദത്തിന് പോയി. കാട്ടിൽ ചെന്ന് ഇബാദത്തുമായി കഴിഞ്ഞുകൂടുക, ഇബാദത്തുമായി കഴിഞ്ഞുകൂടുന്ന ഒരു മനുഷ്യൻ, ബഹുമാനപ്പെട്ടവര്, പിന്നെ ആരായി എന്ന് അറിയും. ഒരു ദിവസം ഒരു പള്ളിയിൽ കയറി ചെന്നു, പള്ളിയിൽ കയറി ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇബ്രാഹിം ദഹമാണ്, ഇവിടെ നിന്ന് കിടക്കട്ടെ, ഇവിടെ അങ്ങനെ കിടക്കാൻ പറ്റില്ല, ഞാനൊരു വിദേശികളെ തീരെ കടത്തൂരാ. പള്ളിക്കൊന്ന് വാച്ചും ബോയും ഒക്കെ കട്ടുണ്ടോയിട്ട് പള്ളിക്ക് തീരെ കടത്തൂരാ, ഞാൻ ഇബ്രാഹിം ദഹമാണ്. ഏത് ഇബ്രാഹിം ദഹമായിട്ടും കാര്യം, ഇവിടെ കിടക്കാൻ പറ്റില്ല, നിങ്ങൾ കടത്തുവോ പള്ളിയിൽ ആരെങ്കിലും വന്നിട്ട്? ഞാൻ കടത്തൂരാ, ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ വടകര മുഹമ്മദാജി തങ്ങളെ പെങ്ങളെ മകനാന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യൻ കയറി വന്നു. അന്ന് ശമ്പളം കിട്ടിയ ദിവസമാണ്, ഒരു മനുഷ്യനും കിടക്കാനായിക്കൊല്ല. ഈ വടകര മുഹമ്മദാജി തങ്ങൾ തന്നെ വലിയ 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 മഹാനായ മനുഷ്യനാണ്, കേരളത്തിലെ മുഴുവൻ ആളുകളും ബഹുമാനിക്കും. അദ്ദേഹത്തിന്റെ പെങ്ങള മകനാണെന്ന് പറഞ്ഞിട്ട് ബാക്കിയാത്തിൽ വേലൂർ കോളേജിൽ പഠിച്ച ചരിത്രവും മിനായിൽ ഹജ്ജിന് പോയിട്ട് മിനായിൽ തിരക്കപ്പെട്ട കഥയും എല്ലാം കൂടി കിട്ട് പറഞ്ഞിട്ട് ജഗ പോകാക്കിയപ്പോ കൊച്ചി മഹദറപ്പള്ളിയിൽ ജോലി ചെയ്യുന്ന കാലത്ത് അവിടെ ഇയാൾക്ക് കിടക്കാൻ സമ്മതം കൊടുത്തു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ ശമ്പളമല്ല, വടകര മുഹമ്മദാജി തങ്ങളെ പെങ്ങള മോനും ഇല്ല. സുബ്ഹാനല്ലാഹ്. ഫോൺ ചെയ്തു, പല സ്ഥലത്തേക്കും ഫോൺ ചെയ്തു. അപ്പൊ ഇയാൾ ഇവിടെ ഇരുന്നിട്ട് വേറൊരാളെ കഥ പഠിക്കുകയാണ്, എന്നിട്ട് അവിടെ പോവാണ്, അവിടെ ചെന്നിട്ട് വേറൊരാളെ കഥ പഠിക്കുകയാണ്, അപ്പൊ അവിടെ പോവാണ്. അങ്ങനെ നടന്നു. ഞങ്ങൾ ഈ രണ്ട് മൂന്ന് സ്ഥലത്തേക്കൊക്കെ വിളിച്ചു ചോദിച്ചപ്പോ അവിടെ ഒക്കെ ചെന്നിട്ടുണ്ട്, പക്ഷെ സാധിച്ചിട്ടില്ല. 15 ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് ഇയാളെ പിടിച്ചു കണ്ണൂർ സെൻട്രലിൽ ചെല്ലിച്ചു. പ്രഭാകരൻ എന്നാ പേര്. ഹജ്ജിന് പോയ കഥ പറഞ്ഞു കേട്ടപ്പോ ഞാൻ കടത്തൂല, അരശന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരാന്ന് പറഞ്ഞാൽ ഞാൻ കടത്തൂല.
ഇത് ഈ ഇമാമിന് അനുഭവം ഉണ്ടാവും. അയാൾ പറഞ്ഞ് ഏത് ഇവരലിതമായിട്ടും കാര്യം ചെയ്യാം, ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇമാമിനെ കുറ്റം പറയാതൊന്നും നമുക്ക് പറ്റില്ല, അതർത്ഥം. ബലമായി കിടക്കാൻ ശ്രമിച്ചു നാ ഇബ്രാഹിം അദ്ഹം. അപ്പൊ ഇബ്രാഹിം അദ്ഹം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ഇബ്രാഹിം അദ്ഹമാണെന്ന് ആരും അറിയരുതേ എന്ന് വിചാരിച്ച് ജീവിച്ച ആളാ. ഒരു ദിവസം ഒരു തോട്ടത്തിന്റെ മുമ്പിൽ കൂടി നടന്നു പോകുമ്പോ ഒരു ഫക്കീർ ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ട് ആ തോട്ടത്തിന്റെ ഉടമ പറഞ്ഞു, ഡേ എനിക്ക് ഈ തോട്ടത്തിന് കാവൽ നിൽക്കാൻ പറ്റുമോ? ആ നിൽക്കാം, ഇതിലേക്ക് വെള്ളം തിരിക്കുക, വളർത്തി കൊടുക്കുക, ആരെങ്കിലും വന്നിട്ട് മോഷ്ടിച്ചു കൊണ്ടുപോകണമൊക്കെ നോക്കുക, അതിന്റെ പറാവുകാരനായിട്ട് എനിക്ക് ശമ്പളം തരാം എന്നും പറഞ്ഞിട്ട് ഈ തോട്ടത്തിന്റെ പറാവുകാരനായി നിയമിക്കപ്പെട്ടു. മുതലാളി പോയി. 3 മാസം കഴിഞ്ഞിട്ട് മുതലാളി തന്റെ സ്നേഹിതന്മാരെയും കൊണ്ട് തോട്ടത്തിൽ, നല്ല തോട്ടമാണ്, ഫ്രൂട്ട്സുകൾ മുന്തിരി ആപ്പിളൊക്കെ അങ്ങനെ കുരച്ചു നിൽക്കുന്ന തോട്ടത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഇബ്രാഹിലതമാണെന്നൊന്നും അറിയില്ല, ഒരു ഫക്കീറല്ലേ, ആളെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു കൊല മുന്തിരി എടുത്തുകൊണ്ട് പോവാറ്. അപ്പൊ ഒരു കൊല മുന്തിരി എടുത്തുകൊണ്ട് വന്നിട്ട് ഇബ്രാഹിലതമന്റെ ഈ മുതലാളിന്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. താനും സുഹൃത്തുക്കളും കൂടി അതിൽ നിന്ന് ഒരു മുന്തിരി എടുത്ത് വാരിട്ട് ഭയങ്കര പുളി, എടാ ഇത് പുളിക്കുന്നല്ല വേറൊന്ന് കൊണ്ടുപോകണോ. ഇബ്രാഹിം അദ്ഹം പോയിട്ട് വേറൊരു മുന്തിരി എടുത്തുണ്ടെന്ന്, അതും ഭയങ്കര പുളിയാണ്. 2-3 കൊല മുന്തിരി കൊണ്ടെന്ന് അത് മുഴുവനും പുളിക്കുന്നതായപ്പോ ഈ രാജാവിന് ദേഷ്യം പിടിച്ചു, തോട്ടത്തിന്റെ ഉടമക്ക് ദേഷ്യം പിടിച്ചിട്ട്, എന്തു മനുഷ്യനാ 3 മാസം ഈ തോട്ടത്തിൽ ജീവിച്ചിട്ട് ഏതാ മുതലുള്ളത്, ഏതാ പുളിയുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്ത നീ ഒരു വിഡ്ഢി തന്നെ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചപ്പോൾ ഇബ്രാഹിം ഈ ഫക്കീർ പറഞ്ഞു, യജമാനൻ ക്ഷമിക്കണം, അങ്ങനെ തോട്ടത്തിന് കാവല് നിൽക്കാനേ ഏൽപ്പിച്ചിട്ടുള്ളൂ, തിന്നു നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ല, തിന്നെങ്കിലല്ലേ മധുരം പുളിയോ അറിയാ ഞാൻ തിരയേറ്റെന്നതെന്ന്. ഏ നിന്റെ സംസാരം കേട്ട ഈ ഒഴിഞ്ഞ ഇബ്രാഹിം അദ്ഹമിനെ പോലെ ഉണ്ട്, ഉടനെ ഒന്ന് സ്ഥലം വിട്ടുവാ, ഞാൻ ഇബ്രാഹിം അദ്ഹമാണോ എന്ന് അറിഞ്ഞു പോന്ന് പേടിച്ചിട്ട്, തിന്നു നോക്കിയിട്ടില്ല, നിങ്ങൾ എന്നെ തിന്നാൻ ഏൽപ്പിച്ചിട്ടില്ല, തോട്ടം കാവൽക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ യജമാനം പറയാണ്, നിന്റെ സംസാരം കേട്ട ഈ ഇബ്രാഹിം അദ്ഹമിനെ പോലെ ഉണ്ട്. അയാളെ എത്ര നല്ലൊരു വാക്ക് പറയുള്ളൂ, കാരണം നമ്മളെ തിന്നു തൊലക്കും നമ്മളാണെങ്കിൽ. ഇബ്രാഹിം അദ്ഹം ഒരൊറ്റെണ്ണം അതിലൊന്നും തിന്നു നോക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ ഇബ്രാഹിം അദ്ഹമാണെന്ന് അറിയരുതേ എന്ന് വിചാരിച്ചിട്ട് 3 മാസം ജോലി ചെയ്ത് ശമ്പളം വാങ്ങാതെ തോട്ടം വിട്ടു എന്നാ. അങ്ങനത്തെ മഹാൻ ഈ പള്ളി എന്ന് പറയാ ഞാൻ ഇബ്രാഹിം അദ്ഹമാണ്, അതെന്തുകൊണ്ടാ? അതിനു മാത്രം വിഷമിച്ചു, പനി പിടിച്ചു, രോഗം പിടിച്ചു, പള്ളിയിൽ ചെന്ന് വിഷമിച്ചപ്പോൾ ബലമായി കിടക്കാൻ ശ്രമിച്ചു. ഇമാമ് കിടക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ആ പള്ളിയുടെ സൈഡിൽ ബലമായി കിടക്കാൻ ശ്രമിച്ചു. ഈ വല്ലാതെ പറയണ്ട, നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഇമാം എന്ത് ചെയ്തു? കാല് പിടിച്ച് പള്ളിയിൽ കൂടി വലിച്ചു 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 കൊണ്ടുപോയി, പള്ളിയുടെ ചവിട്ടുപടിയിൽ കൂടി തലവെച്ചടിക്കുന്ന ടേ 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 ശബ്ദം കേൾക്കുമായിരുന്നു. വലിച്ച് കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു, ബോധം കെട്ടുപോയി. പാതിരാ കഴിഞ്ഞപ്പോ ബോധം തെളിഞ്ഞു. നോക്കിയപ്പോൾ ദൂരത്തൊരു മനുഷ്യരിൽ നിന്ന് തീ കത്തിക്കുന്നു, മുട്ടുകുത്തി മുട്ടുകുത്തി ചെന്നു. ആ തീ കത്തിക്കുന്ന മനുഷ്യൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുന്നു, അസ്സലാമു അലൈക്കും. അലൈക്കും അസ്സലാം. പിന്നൊരക്ഷരയാളും ഉണ്ടെന്നില്ല, സലാം ചൊല്ലി സലാം അടക്കി. ഇങ്ങനെ ഇരുന്ന് കൊറേ സമയം ഇരുന്നു. അപ്പൊ ഇയാൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് പേടിക്കുന്നത് പോലെ. കുറെ സമയം കഴിഞ്ഞ് ഈ തീ കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് നേരത്തെ നിങ്ങൾ എന്നോട് സലാം ചൊല്ലി സലാം അടക്കി. ഞാൻ കൂടുതൽ സംസാരിക്കാൻ വരാതിരുന്നത് അപ്പോൾ ഞാൻ മറ്റൊരാൾക്ക് വാടകയ്ക്ക് ജോലി ചെയ്യുന്ന ആളാണ്, ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ ചെയ്യുന്ന ജോലിക്കിടെ നിങ്ങളോട് വല്ല സംസാരത്തിനും നിന്നുപോയി എന്റെ ജോലിയിൽ ചെറിയ വീഴ്ച വന്നാൽ ഞാൻ അല്ലാഹുവിന്റെ മുമ്പിൽ കുടുങ്ങിപ്പോകും, അത് പേടിച്ചിട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരത്തിന് വരാതിരുന്നത്. കൂലിപ്പണിക്കാരെ ശ്രദ്ധിക്കണം, രാവിലെ 8 മണി മുതൽ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ജോലിയെങ്കിൽ ആ ജോലി ആത്മാർത്ഥമായി ചെയ്തേക്കണം, അതിൽ തട്ടിപ്പ് കളിക്കരുത്, അള്ളാഹുവിന് മുമ്പിൽ കുടുങ്ങും. ഈ മനുഷ്യൻ പറയുകയാണ്, ഈ തീ കത്തിക്കുന്ന പണി, ഈ വൃത്തത്തിനുള്ളിൽ വെച്ച് തീ കത്തിക്കുന്ന പണി ഞാൻ മറ്റൊരാൾക്ക് ശമ്പളത്തിന് ചെയ്യാണ്, അപ്പോൾ നിങ്ങളോട് സംസാരത്തിന് നിന്നാൽ അതിൽ വല്ല വീഴ്ചയും വന്നാൽ പരലോകത്ത് റബ്ബിന്റെ അടുക്കൽ ഞാൻ കുടുങ്ങിപ്പോകും, അത് പേടിച്ചിട്ടാണ് ഞാൻ സംസാരത്തിന് വരാത്തത്, അത് കഴിഞ്ഞപ്പോ ഞാൻ നിങ്ങളോട് സംസാരത്തിന് വന്നതാണ്. അപ്പൊ ഇബ്രാഹിം അദ്ഹമിന് തോന്നി, ഇയാൾ നല്ലൊരു മനുഷ്യനാണല്ലോ, നിങ്ങൾ എത്ര രൂപക്കാ ജോലി ചെയ്യുന്നത്? 1 ദിർഹമനും 1 ദിർഹമിന്റെ 1/6. അതെന്ത് ചെയ്യുന്നു? 1 ദിർഹമിന്റെ 1/6 എന്റെ ജീവിത മാർഗത്തിന് വേണ്ടി ഞാൻ എടുക്കുന്നു. 1 ദിർഹം ഇവിടെ ഉണ്ട്, ഒരു എന്റെ സഹോദരന്റെ മക്കൾ യത്തീമുകളാണ്, അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. സഹോദരന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ എന്റെ നേരെ ജ്യേഷ്ഠനും അഞ്ചനും എന്റെ വാപ്പാക്കുള്ളതുമല്ല. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ, മുഅ്മിനീങ്ങളെ മുഴുവനും സഹോദരങ്ങളാണ്. ഇതാ ഈ അടുത്ത ദിവസം ഒരുത്തൻ മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ മക്കൾ യത്തീമുകളാണ്, ഞാൻ അധ്വാനിച്ചെടുക്കുന്ന കാശ് ആ യത്തീമക്കളെ നോക്കാൻ കൊടുക്കുന്നു.
കുറച്ചുകൂടി നല്ല ആളാണെന്ന് തോന്നി. കാരണം ജന്നത്തി ഹക്കളാ, ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണെന്ന് റസൂറുള്ള രണ്ട് കൈവിരലുകൾ പിടിച്ച് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട്. യത്തീമിനെ സംരക്ഷിച്ചവൻ റസൂറുള്ളാനെ കൂടെ നിൽക്കാൻ ഭാഗ്യമുള്ളവനാണ്. ഇയാൾ നല്ലൊരു മനുഷ്യനാണ്. രണ്ട് സംഗതി എന്ന് മനസ്സിലായി, ഇയാൾ നല്ല മനുഷ്യനാണ്. നിങ്ങൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പേടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നത്? അപ്പോൾ ആ തീ കത്തിക്കുന്ന മനുഷ്യൻ പറഞ്ഞു, ഏത് മനുഷ്യനും അവന്റെ മരണം അടുത്തിരിക്കുന്നു, കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വാറ് കാലുമായി എത്ര കണ്ട് അടുത്ത് കിടക്കുന്നുവോ അതിനേക്കാളും അവന്റെ മരണം അവനോട് അടുത്തിരിക്കുന്നു എന്നല്ലേ. എന്റെ മരണം വലതുഭാഗത്തുകൂടി വരുന്നുണ്ടോ, എന്റെ മരണം ഇടതുഭാഗത്തുകൂടി വരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുകയാണ്, ഞാൻ എന്റെ മരണത്തെ പ്രതീക്ഷിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇയാള് നല്ല മനുഷ്യനാണല്ലോ എന്ന് ബോധ്യപ്പെട്ടപ്പോൾ പിന്നീട് ചോദിച്ചു, നിങ്ങൾ അള്ളാഹുവിനോട് വല്ലതും ദ്വാരം ഇട്ട് ഉത്തരം കിട്ടാത്തതുണ്ടോ? ഇല്ല, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ അള്ളാഹുവിനോട് ഞാൻ എന്ത് ദ്വാരം ഇട്ടുണ്ടോ ആ സമയത്ത് അള്ളാഹു അതിന് ഉത്തരം തന്നിട്ടുണ്ട്. പക്ഷേ 20 കൊല്ലമായി ഞാൻ ഒരു സംഗതി ദ്വാരം ഇട്ട് ഇതുവരെ അള്ളാഹു എനിക്ക് ഉത്തരം തന്നിട്ടില്ല. അതെന്താണ്? അള്ളാഹുവേ, നിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിലുണ്ട് ഒരു മനുഷ്യൻ, ഇബ്രാഹീം ഇബ്നുദ്ഹം എന്ന് പറയുന്ന അദ്ദേഹത്തെ എന്റെ കണ്ണിലൊന്ന് ഹയാത്തോടുകൂടി കാണിച്ചു തരണമേ എന്ന് 20 കൊല്ലമായി റബ്ബിനോട് ഞാൻ ദ്വാരന്നിട്ട് ഇന്ന് വരെ എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല. അല്ലാത്ത എന്തെല്ലാം എന്റെ റബ്ബിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടോ അത് മുഴുവനും എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്ന് ആ വലിയ തന്നോട് പറഞ്ഞപ്പോ ഇബ്രാഹിമിന് അദ്ദേഹം പറയുന്നു, എന്നാൽ ഞാനാണ് ഇബ്രാഹിം അദ്ദേഹം, ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് കാലുകൊണ്ട് നടന്നിട്ടല്ല മുഖം കുത്തിയാണ് വന്നത്, എന്നെ ആ ഇമാമ് കാലു പിടിച്ച് വലിച്ചെറിഞ്ഞിട്ട് നിങ്ങളെ മുമ്പിൽ ഞാൻ വന്നത് കാലുകൊണ്ട് നടന്നിട്ടല്ല എന്നെ മുഖം കുത്തിക്കൊണ്ടാണ് എന്നങ്ങ് പറഞ്ഞപ്പോൾ എന്റെ 20 കൊല്ലത്തെ പ്രാർത്ഥനയുടെ സാക്ഷാത്കാരമാണല്ലോ ഇതെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ മഹാനായ വലിയ അവിടെ വെച്ച് മരിക്കുകയാണ്. അള്ളാന്റെ ഔലിയാക്കന്മാര് 20 കൊല്ലം ദ്വാരക്കാണ് ഇബ്രാഹിം അദ്ദേഹം ഒന്ന് കാണിച്ചു തരണേ. അപ്പൊ ഇബ്രാഹിം അദ്ദേഹം ഏത് പദവിയിലെത്തിയിട്ടുണ്ട്? ആ മഹാനായ ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ കുട്ടികളൊക്കെ പിന്നാലെ നടന്ന് കൂക്ക് വിളിക്കാൻ തുടങ്ങി, കല്ലെടുത്തെറിയാൻ തുടങ്ങി. കണ്ടാലറിയാത്ത എല്ലും തുലിയും മാത്രമുള്ള മനുഷ്യൻ താടിവെട്ടാൻ മറന്നുപോയി, മീശവെട്ടാൻ മറന്നുപോയി, മുടിമുറിക്കാൻ മറന്നുപോയി. അല്ലാഹുവേ എന്നൊരൊറ്റ ചിന്തയിൽ മാത്രം കഴിഞ്ഞുകൂടിയ മനുഷ്യൻ, കാട്ടിലുള്ള മരത്തിന്റെ ഇലകൾ ഇടിച്ചു വിഴിഞ്ഞ് നീരു കുടിച്ച മനുഷ്യൻ, ചെറിയൊരു കമ്പിളി കഷ്ണം ധരിച്ചുകൊണ്ട് നാട്ടിലേക്ക് വന്നപ്പോൾ ചെറുപ്പക്കാര് പിന്നാലെ നടന്ന് കൂക്ക് വിളിക്കാൻ തുടങ്ങി. വയസ്സന്മാർക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഇബ്രാഹിം ഞങ്ങൾക്കൊരു വാള് പറഞ്ഞു തരണം. ഇബ്രാഹിം അദ്ഹമിനോട് ആവശ്യപ്പെടുന്നു. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് നിങ്ങളോട് വാള് പറയാൻ സമയമില്ല, ഞാൻ എന്റെ നഫ്സിന്റെ കാര്യത്തിൽ തന്നെ വളരെ വേജാറിനാണ്. ഏതൊരു മനുഷ്യനും മരിക്കും, മരണം മാറ്റിവെക്കാൻ സാധ്യമല്ല. ദുനിയാവിൽ എന്തു തന്നെ വന്നാലും അത് മാറ്റിവെക്കാൻ സാധിക്കുന്നതാണ്, മരണം മാറ്റിവെക്കാൻ സാധ്യമല്ല. അത് അതിന്റെ സമയത്ത് നടക്കുക തന്നെ ചെയ്യും, കിടന്ന് കൊടുത്തുകൊള്ളണം. ഞാൻ മരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, മരണം എന്നെ പിടികൂടും, ഞാൻ പോകൂല എന്ന് കരുതിയിട്ട് കാര്യമില്ല, ജനങ്ങൾ എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യും. ഇങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വരാനുണ്ട്. അങ്ങനെ ഞാൻ മരിക്കുമ്പോ ഏത് മനുഷ്യനും രണ്ടാലൊരവസ്ഥയിലാണ് മരിക്കുന്നത്. മുഅ്മിനായിട്ടാണോ മരിക്കുന്നത്, കാഫിറായിട്ടാണോ മരിക്കുന്നത്? ഞാൻ ഈമാനോടുകൂടി മരിക്കുമോ, അതല്ല ഇബ്ലീസ് വന്നിട്ട് എന്റെ ഈമാൻ തട്ടിയെടുത്തു പോകുമോ എന്ന കാര്യത്തിൽ ഞാൻ എന്റെ നഫ്സിന്റെ കാര്യത്തിൽ തന്നെ വളരെ വേജാറിലാണ്. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളോട് വാള് പറയും? വലിയ വലിയ മഹാന്മാർ ചിന്തിക്കുന്നു, നോക്കണേ നിങ്ങൾ എല്ലാവരും പേടിച്ചൊരു രംഗമാണ്, മരിക്കുന്ന സമയത്ത് ഈമാനില്ലാതെ മരിച്ചു പോകുമോ എന്ന് പേടിച്ചതാണ് മരിക്കുന്ന സമയം. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇനിയും ഈ വിഷയങ്ങൾ ഒരുപാട് പറയാനുണ്ട്.
അഹ്വാനുൽ മൗത്ത് മരണത്തിന്റെ ഭീകരതകൾ വളരെ കുറച്ച് കാര്യങ്ങളെ ഞാൻ എണ്ണിപ്പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, മരണത്തിന്റെ വേദന, അവയവങ്ങൾ തമ്മിൽ സലാദല്ലൽ, മരിക്കുന്ന മനുഷ്യരെല്ലാ അമലുകളും കാണുന്നത്, പിശാജ് വരുന്നത്, അസ്രായീലിന്റെ വരവ്, മരിക്കുമ്പോൾ ഈമാൻ കിട്ടാതെയും ഈമാൻ കിട്ടിയും മരിക്കുന്നത് തുടങ്ങി എല്ലാ കടമ്പുകളും കടന്നു പോകുന്ന മേഖലയിൽ അല്ലാഹു നമുക്ക് എളുപ്പം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ മരിക്കുന്ന സമയത്ത് ഇബ്ലീസിന് ഈമാൻ കിട്ടുന്നത് ആരുടേതാണ്? അസ്ബാബ് സൂഇൽ ഖാത്തിമ, അടുത്ത അധ്യായം അതാണ്. മരിക്കുന്ന സമയത്ത് ഖാത്തിമത്ത്, സൂഇൽ ഖാത്തിമത്ത് സംഭവിക്കാനുള്ള കാരണങ്ങൾ. മരിക്കുമ്പോ ഇബ്ലീസ് വന്നിട്ട് ഈമാൻ പോക്കറ്റടിക്കുമല്ലോ. ഇബ്ലീസ് വന്നാൽ എല്ലാരെ ഈമാനൊന്നും ഇബ്ലീസിന് കിട്ടൂല, ചില ആളുകളുടെ ഈമാനെ കിട്ടുള്ളൂ. 12 വിശേഷണങ്ങൾ ഉള്ളവരുടെ ഈമാൻ ഇബ്ലീസിന് പെട്ടെന്ന് കിട്ടും. അസ്ബാബ് സൂഇൽ ഖാത്തിമ 12 എണ്ണമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി ബുഖാരിയുടെ ഷറഹിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞു കാണാം. ഇമാം ഖസാനി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാഉൽ അസ്ബാബ് സൂഇൽ ഖാത്തിമ 12 എണ്ണം വിവരിച്ചിട്ടുണ്ട്. ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ പറഞ്ഞതിൽ ഒന്നാമത്തേത് അൽ ബിദ്അത്തു, ആദ്യം പറഞ്ഞത് ബിദ്അത്താണ്. യുഖ്ഷാ അലൈഹി സൂഉൽ ഖാത്തിമ, ബിദ്അത്ത് സംഭവിച്ചവൻ അവസാനം ഈമാനില്ലാതെ മരിച്ചു പോകും, പേടിച്ചുകൊള്ളണം. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ബിദ്അത്ത് കടന്നുകൂടിയാൽ, ആ ബിദ്അത്തുകാരന്റെ മുഖത്ത് നോക്കി ചിരിച്ചാൽ നമുക്ക് ബിദ്അത്തില്ല. ഒരു ബിദ്അത്തുകാരന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവനോടുള്ള സ്നേഹപ്രകടനത്തോടെ, അവനോടുള്ള യോജിപ്പോടുകൂടി അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചാൽ സലബല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ. ഖതീബുൽ ബഗ്ദാദി തന്റെ താരീഖ് ബഗ്ദാദിൽ വിവരിക്കുന്നുണ്ട്, നിരവധി കിതാബുകളിൽ പറഞ്ഞ കാര്യമാണ്. സലബല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ആ ബിദ്അത്തുകാരന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചവന്റെ ഖൽബിൽ നിന്ന് ഈമാനിന്റെ പ്രഭ അല്ലാഹു ഊരിക്കളയും. അപ്പൊ ബിദ്അത്ത് വന്നു വിട്ടാലോ? ബിദ്അത്തുകാരന്റെ മുഖത്ത് നോക്കി ചിരിച്ചവന്റെ ഖൽബിൽ നിന്ന് ഈമാൻ അല്ലാഹു ഊരുന്ന സാക്ഷാൽ ബിദ്അത്ത് വന്നപ്പോൾ യുഹ്ഷാ അലൈഹി സൂഉൽ ഖാത്തിമ, അവസാനം ഈമാനില്ലാതെ മരിച്ചു പോകുന്ന കക്ഷികളിൽ ഒന്നാമൻ അവനാണ്. ഇനി ബാക്കി 11 കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അതിലേക്ക് ഇന്ന് ഇനിയിപ്പോ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരുപാടുണ്ട് ആ വിഷയം. ഈ വിഷയം ഒരുപാട് പറയാനുണ്ട്, കുറച്ചൊന്നുമില്ല. ധാരാളം, ഒരാഴ്ചയിലധികം ചുരുങ്ങിയ രൂപത്തിൽ പറയണമെങ്കിൽ ഒരാഴ്ച വേണം. മരണം എന്ന വിഷയം മാത്രം പറയാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ച വേണം. അത് 2-3 മണിക്കൂറിനോട് പറഞ്ഞാൽ എവിടെ എത്തിക്കാൻ കഴിയില്ല. ഏതായിരുന്നാലും ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, ഇങ്ങനൊരു സംഗതിയെ കുറിച്ച് ചിന്തിക്കണം. നമുക്ക് വരാനുള്ള ഒരു വിഷയമാണ്, നിസ്സാരമാക്കി കളയേണ്ട ഒരു വിഷയമല്ല. അത് തീർത്തും ചിന്തിച്ച് ഭയപ്പെട്ടുകൊണ്ട് കഴിഞ്ഞുകൂടണം. ഈ ചിന്ത ഹൃദയത്തിൽ വന്നാൽ നമ്മിൽ നിന്നൊരു തെറ്റും സംഭവിക്കുകയില്ല. മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ ഏറ്റവും നല്ലൊരു വഴി അഷ്റഫുൽ ഹഖ് ഉപദേശിച്ചതാണ് അക്ഥിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്. ഈ തുണിക്കടയുടെ മുമ്പിലൂടെ പോകുമ്പോ ആ തുണിക്കടയിൽ എന്നെ പൊതിഞ്ഞു കൊണ്ടുപോകാനുള്ള കഫമ്പുടവും ഉണ്ട് എന്ന് മറക്കരുത്. വകമ്മിം ഫതന്യും സി വയസ്ബീഹു ആമിനാ വഖദ്നൂസിജത് അക്ഫാനുഹു വഹുവ ലാ യദരി. ഒരു തുണിക്കടയുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ ആ തുണിക്കടയിൽ, ആ ടെക്സ്റ്റൈൽസിൽ എന്നെ കഫം ചെയ്തു കൊണ്ടുപോകാനുള്ള പുടവ എത്തിയിട്ടുണ്ട് എന്ന് മറന്നു പോകരുത്. ഓരോ ചലനങ്ങളും തനിക്ക് തന്റെ മരണത്തിന് തട്ടി ഉണർത്തുന്നതാക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. അവസാനം ഈമാൻ കിട്ടി മരിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു.